Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Hare Krishna, Hare Krishna Krishna, Krishna, Hare Hare Hare, Hare Rama, Hare Ram, Ram Rama, Hare Hare, Hare Krishna, Krishna Hare Krishna, Krishna, Krishna Hare Hare, Hare Ram, Hare Ram, Ram Hare Rama, Rama, Hare Rama Hare, Hare Rama, Krishna, Hare Hare Krishna Hare, Krishna, Hare Hare, Hare Ram, Hare Ram, Ram Hare Rama, Krishna, Hare Hare, Hare Hare Krishna, Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Ram Rama, Hare Hare, Hare Krishna, Krishna Krishna Krishna, Hare Hare, Hare Rama, Ram Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare Krishna. Hare Krishna Hare Mataji. Krishna Mataji, Hare Krishna Krishna Mataji, Mataji, Hare Krishna Mataji. Hare Krishna. Om Hare Ajnana Krishna. Hare Timirandhasya Krishna Mataji. Jnananjana Shalakita Chakshudha Tasmai Shri Gurave Namah. Om Vishnupādāya Vishnupрешtāya Bhutale Danda Swaminidhi Namah. Namaste Saraswate Deve Gauravani Pracharine Sheshashanti Paśhātya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaurabhakta Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare. Hare Krishna. Mataji, sound clear അല്ലേ? ക്ലിയർ ആണ് മാതാജി. ഹരേ Loud കൃഷ്ണ. clear ആണോ Mataji? Hare Krishna. Hare Krishna. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് രണ്ടുപേര് ജോയിൻ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അത് ആരൊക്കെയായിരുന്നു മാതാജി? ഷീജ ശ്രീകുമാർ മാതാജിന്റെ. ഷീജ ശ്രീകുമാർ. പിന്നെ ഒരാൾ കൂടെ കേറുമായിരിക്കും മാതാജി. ട്രൈ ചെയ്തോണ്ടിരിക്കുക. സൂം എന്തോ വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞു. ഓക്കെ. ഇനി വേറെ ഉണ്ട് മാതാജി. ഞാനും വിപിൻ. വിപിൻ പ്രഭു, പ്രമീള ജയ. പ്രമീള മാതാജി. ഞാൻ കയറിയുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ലെവൽ കഴിഞ്ഞിട്ട് ഇപ്പൊ ജോയിൻ ചെയ്തതാണോ? ഹരേ കൃഷ്ണ മാതാജി. അതെ അതെ. ഓക്കെ. അപ്പോ നമ്മള് ലെവൽ 3-ല് 3 ടെക്സ്റ്റ് ആണ് നമ്മൾ നോക്കുന്നത്. ഉപദേശാമൃതം, ഈശോപനിഷത്ത്, പിന്നെ ഭക്തിരസാമൃത സിന്ധു. നമ്മള് ഉപദേശാമൃതവും ഈശോപനിഷത്തും കഴിഞ്ഞു. ഇന്ന് ഭക്തിരസാമൃത സിന്ധു സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ ഇത് കഴിഞ്ഞിട്ട് അടുത്ത ബാച്ച് തുടങ്ങും. ആ അടുത്ത ബാച്ചില് നമുക്ക് ഉപദേശാമൃതവും പിന്നെ ഭക്തിരസാമൃത സിന്ധുവും കാണാം. എന്തായാലും ഇന്ന് തന്നെ ജോയിൻ ചെയ്തത് നന്നായി. നമ്മള് ഈ ഭക്തിരസാമൃത സിന്ധുവിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഭക്തിരസാമൃത സിന്ധു. ശ്രീ രാധാ ഗോവിന്ദ് ജയ്. ഭക്തിരസാമൃത സിന്ധു ഇത് രചിച്ചത് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? ഇവിടെ നമുക്ക് ശ്രീല പ്രഭുപാദരെ കാണാം. രൂപഗോസ്വാമി. ഇപ്പൊ രൂപഗോസ്വാമി തന്നെയാണ് നമ്മൾ ഒരു ബുക്ക് പഠിച്ചിരുന്നത്. രൂപഗോസ്വാമിയുടെ ഈ ലെവൽ 3-ൽ ആദ്യം പഠിച്ച പുസ്തകം ഉപദേശാമൃതം, അതും രൂപഗോസ്വാമിയുടേതാണ്. അപ്പോ രൂപഗോസ്വാമിയുടെ തന്നെ അടുത്ത ബുക്കാണ് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോൾ സിന്ധു എന്ന വാക്കിന്റെ അർത്ഥം കടല് എന്നാണ്. അപ്പോ ഭക്തി രസാമൃതമാകുന്ന കടലിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഭക്തിരസാമൃത സിന്ധു. ഇതിന് ഇംഗ്ലീഷില് നെക്ടർ ഓഫ് ഡിവോഷൻ എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ പേര്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇൻട്രൊഡക്ഷനില് ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഭക്തിരസാമൃത സിന്ധു നമുക്ക് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതോ അല്ല. ഈ ഭക്തി പരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ. നമ്മൾ ഭഗവത്ഗീതയില് 10-ാം അധ്യായത്തില് 10-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എന്താണ്? ദദാമി ബുദ്ധി യോഗം തം. എന്നെ നിരന്തരം പ്രാർത്ഥിക്കുന്ന, എന്നിൽ പ്രേമപൂർവ്വം ഭക്തിയുത സേവനം ചെയ്യുന്നവന് എന്നിൽ എത്താനുള്ള ബുദ്ധി ഞാൻ കൊടുക്കും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ നമുക്ക് ആ ബുദ്ധി തന്നാലേ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കൂ. അതുപോലെ ഭഗവാനെ
ശരിക്കും മനസ്സിലാക്കിയ, ആത്മസാക്ഷാത്കാരം ലഭിച്ച വലിയ വലിയ ഗോസ്വാമിമാര്, ആചാര്യന്മാര്, അവരുടെ കൃപയും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് ഗ്രഹിക്കാൻ സാധിക്കും. നമ്മളുടെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുന്നതല്ല ഈ ഇത്രയും ഉയർന്ന ഗ്രന്ഥങ്ങൾ. ഇപ്പൊ ഭക്തി രസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ അങ്ങ് ഉന്നത തലത്തില് ഉള്ള കാര്യങ്ങളാണ് ഭക്തി രസാമൃത സിന്ധുവില് ഉള്ളടക്കമായിട്ട് വരുന്നത്. അപ്പൊ അതിലേക്ക് കടക്കാൻ, ഈ കടലിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈ ഗോസ്വാമിമാർക്ക് സമർപ്പണം ചെയ്യാം. അപ്പൊ ഈ ഗോസ്വാമിമാരുടെ ഗോസ്വാമി അഷ്ടകം ഉണ്ട്, അതിൽ രണ്ടാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകം പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കിടക്കാം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാ നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. 6 ഗോസ്വാമികൾക്ക് ഞാൻ ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നു. അപ്പൊ ഈ ഞാനെന്ന് ഉദ്ദേശിക്കുന്നത് ശ്രീനിവാസാചാര്യരാണ് ഈ ഗോസ്വാമിയുടെ അഷ്ടകം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം ഈ 6 ഗോസ്വാമിമാർക്കും സമർപ്പണം ചെയ്തുള്ള പ്രണാമം അർപ്പിക്കുന്ന ശ്ലോകങ്ങളാണ്. അപ്പൊ അതില് ഈ ശ്ലോകത്തില് ആരൊക്കെയാണ് 6 ഗോസ്വാമിമാര്? ശ്രീ സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി, രഘുനാഥനാഥ ഭട്ടഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി. ഇവരിത്രയുമാണ് 6 ഗോസ്വാമിമാർ. ഈ ഗോസ്വാമിമാർക്ക് പ്രണാമം അർപ്പിക്കുന്നു. ഈ ഗോസ്വാമിമാർ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ഗുരുശിഷ്യ പരമ്പര, നമുക്കറിയാം നമ്മളെല്ലാരും ബ്രഹ്മ മധ്വ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിൽ വരുന്നവരാണ്. നമ്മുടെ ഇസ്കോണില് സ്ഥാപകാചാര്യനായിട്ടുള്ള അവസാനത്തെ ആചാര്യൻ എന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്നത് നല്ല പ്രഭുപാദർ. അപ്പൊ അദ്ദേഹത്തിനും ശിഷ്യന്മാരായി, ആ ശിഷ്യന്മാർക്കും ഓരോ ശിഷ്യന്മാരായിട്ടുണ്ട്. അപ്പൊ ആ ഒരു പരമ്പരയിൽ കൂടെ വരുന്നതാണ്. ആ പരമ്പരയിലുള്ളതാണ് നമ്മുടെ ഈ ഗോസ്വാമിമാരും ആ പരമ്പരയിൽ വരുന്നുണ്ട്. അപ്പൊ ആ ഗോസ്വാമിമാര് അവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചു ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടി. ചൈതന്യ മഹാപ്രഭു അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു. എന്താണ്? ഇനി ഈ വരുന്ന കാലത്തില് 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു വന്നിട്ട് ഈ ഗോസ്വാമിമാർക്ക് കൊടുത്ത നിർദ്ദേശമാണ്, നിങ്ങൾ നഷ്ടപ്പെട്ട ഭഗവാന്റെ ലീലകൾ നടക്കുന്ന സ്ഥലങ്ങൾ അതിനെ പുനഃസ്ഥാപിക്കുക. ഇന്ന് നമ്മൾ വൃന്ദാവനത്തിൽ പോകുമ്പോൾ കാണുന്ന രാധാകുണ്ട്, ശ്യാമകുണ്ട്, അങ്ങനെ പല പല സ്ഥലങ്ങൾ നമ്മൾ വൃന്ദാവനത്തിൽ കാണുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത് ഗോസ്വാമി, ശ്രീ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമിമാരുടെ ആ ഒരു ചൈതന്യ മഹാപ്രഭു കൊടുത്ത നിർദ്ദേശം അവര് പാലിച്ചത് കൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ അവിടെ എല്ലാം ഒരു വയല് പോലെ കാട് കയറി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നേനെ. ഇതെവിടെയാണെന്ന് നമുക്ക് മനസ്സിലാകില്ലായിരുന്നു. അപ്പൊ ഈ ഗോസ്വാമിമാര് കാരണമാണ് നമുക്ക് ഇന്നത്തെ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ അവരുടെ അടുത്ത് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഗ്രന്ഥങ്ങൾ എഴുതൂ, ഭക്തിയെക്കുറിച്ച് എഴുതൂ. ഭക്തിയെക്കുറിച്ച് എല്ലാം എഴുതുക എന്ന് പറഞ്ഞാൽ വെറുതെ എഴുതുകയല്ല, നാനാശാസ്ത്ര വിചാരണയ്ക്ക നിപുണവും. അതായത് ഇവര് എല്ലാ ശാസ്ത്രങ്ങളും നിന്ന് പഠിച്ച്, എല്ലാ വേദഗ്രന്ഥങ്ങളും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു വേദഗ്രന്ഥം മാത്രമല്ല, ഖുറാനും ബുദ്ധിസവും ജൈനിസവും സിഖുകാരുടെ ഗ്രന്ഥവും എല്ലാവരുടെ ഗ്രന്ഥങ്ങളും വേദഗ്രന്ഥങ്ങളും സൂക്ഷ്മമായി പഠിച്ചു. അതിൽ വിദഗ്ധരായിട്ടുള്ളവരാണ് ഈ ഗോസ്വാമിമാർ. അത് സൂക്ഷ്മമായി പഠിച്ച് അതിൽ നിന്നും എന്താണ് ഏറ്റവും കൺക്ലൂഷൻ, ഏറ്റവും അത്യന്താപേക്ഷിതമായി എല്ലാവരും ചെയ്യേണ്ടത്, ഇതിൽ ഏറ്റവും ഉയർന്ന തത്വം എന്താണ്, അത് ഭക്തിയാണ് എന്ന് ഇവര് സ്ഥാപിക്കുന്നു. അത് ശാശ്വതമായിട്ടുള്ള തത്വത്തെ അവർ സ്ഥാപിക്കുന്നു. എല്ലാ മനുഷ്യർക്കും പ്രയോജനകരമായിട്ടുള്ള ശാശ്വതമായ തത്വത്തെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഈ വേദഗ്രന്ഥങ്ങളെല്ലാം സൂക്ഷ്മമായി പഠിച്ചു. അതിൽ വിദഗ്ധരാണ് അവർ. ഈ 6 ഗോസ്വാമിമാരും എല്ലാ ലോകങ്ങളിലും ബഹുമാനിക്കപ്പെടുന്നവരാണ്. അവരെ അഭയം പ്രാപിക്കേണ്ടതാണ്.
കാരണം ഈ 6 ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ അവര് സാധാരണക്കാരല്ല. ഇവരെല്ലാരും ഗോലോകത്ത് ഗോപിമാരുടെ മഞ്ചരിമാരാണ്. ഭഗവാന്റെ അവിടെ രാധാറാണിയുണ്ട്. രാധാറാണിക്ക് സേവ ചെയ്യുന്നതാണ് ഗോപികമാർ. നമ്മള് മായാപൂരിലെ ക്ഷേത്രത്തില് കാണുന്നുണ്ടല്ലേ? മായാപൂരില് രാധാമാധവ് കൂടാതെ അഷ്ടസഖികളെ കാണും. ഈ അഷ്ടസഖികളില് ഏറ്റവും പ്രമുഖയായിട്ടുള്ളതാണ് ലളിതാ സഖി. ഈ ഓരോ സഖിമാർക്കും അവരെ അസിസ്റ്റ് ചെയ്യാനായിട്ട് മഞ്ചരിമാരുണ്ട്. അപ്പൊ അതില് ലളിതാ സഖിയുടെ 6 മഞ്ചരിമാരുണ്ട്. അതില് ഉള്ള 6 പേരാണ് നമ്മൾ ഈ പറയുന്ന രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി. ആ മഞ്ചരിമാരാണ് ഗോലോകത്ത് രാധാറാണിയെ സേവ ചെയ്യുന്ന ഗോപിമാരുടെ അഷ്ടസഖികളുടെ അവരെ സഹായിക്കുന്ന മഞ്ചരിമാർ. അതിലെ ലളിതാ സഖിയുടെ സഹായിക്കുന്ന മഞ്ചരിമാരാണ് ഈ പറയുന്ന 6 ഗോസ്വാമിമാർ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ സഹായിക്കാനായിട്ട് പാർഷദന്മാര് വരും. ഈ പാർഷദന്മാരെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് വരുന്നതാണ്? എല്ലാരും ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് വരുന്നത്. ഈ അഷ്ടസഖികൾ ഈ മഞ്ചരിമാർ 8 മഞ്ചരിമാരുണ്ട്. അതില് ഉള്ള 6 പേരാണ് ശ്രീ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി. ഈ 6 പേരും ഗോസ്വാമിമാരായിട്ട് വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ എല്ലാവരുടെയും ഹിതത്തിനായി അല്ലെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ലോകാനാം ഹിതകാരിണോ, ഈ ലോകത്തിലെല്ലാം ഹിതത്തിനായിട്ടാണ് അവര് വന്നിരിക്കുന്നത്. അവരുടെ മനസ്സ് എപ്പോഴും എങ്ങനെയാണ്? ഗോപിമാരുടെ മാനസികാവസ്ഥയിൽ ലയിച്ചിരിക്കുകയാണ്. രാധയുടെയും കൃഷ്ണന്റെയും അതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ വ്യാപൃതരായിരിക്കുന്നവരാണ് ഈ ഗോസ്വാമിമാർ. അപ്പൊ ആ ഗോസ്വാമിമാരെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഈ ശ്ലോകങ്ങളൊക്കെ നമ്മൾ ഇനി കാണും. അപ്പോ ആമുഖം. ഇവിടെ ആദ്യം ആമുഖത്തില് ചരിത്രം. രൂപ ഗോസ്വാമി. നമ്മൾ 6 ഗോസ്വാമിമാര് പറഞ്ഞു. ആ 6 ഗോസ്വാമിമാരില് ഏറ്റവും പ്രമുഖനായിട്ടുള്ള അവരുടെ ലീഡർ ആയിരുന്നു രൂപ ഗോസ്വാമി. 6 പേരുടെയും ലീഡർ രൂപ ഗോസ്വാമിയാണ്. ഈ രൂപ ഗോസ്വാമിയുടെ ചരിത്രമാണ് ആദ്യം ഇതില് ആമുഖത്തില് പറയുന്നത്. അപ്പൊ രൂപ ഗോസ്വാമി അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്കിനി കാണാം. അപ്പം പെട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എന്തുകൊണ്ട് ഭക്തിരസാമൃത സിന്ധു എഴുതി എന്ന് വെച്ചാൽ, അദ്ദേഹം ഒരിക്കൽ ചൈതന്യ മഹാപ്രഭുവിനെ അലഹാബാദില് പ്രയാഗ് എന്നുള്ള സ്ഥലത്ത് 10 ദിവസം ചൈതന്യ മഹാപ്രഭുവായിട്ട് സംഘം ചേർന്നു. പ്രയാഗ് എന്ന് പറയുന്ന സ്ഥലം ഗംഗയും അതുപോലെ യമുന, സരസ്വതി ഈ 3 നദികളും സംഗമിക്കുന്ന സ്ഥലമാണ് പ്രയാഗ്. സംഘം ചേരുന്ന ആ സ്ഥലത്താണ് ചൈതന്യ മഹാപ്രഭുവിനെ രൂപ ഗോസ്വാമി കാണുന്നത്. 10 ദിവസം ചൈതന്യ മഹാപ്രഭു രൂപ ഗോസ്വാമിക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു. അപ്പൊ രൂപ ഗോസ്വാമി എന്ത് ചെയ്തു? ഈ തനിക്ക് കിട്ടിയ നിർദ്ദേശങ്ങളെല്ലാം വിപുലമാക്കിക്കൊണ്ട് കൃഷ്ണാവബോധം എങ്ങനെ എളുപ്പമാക്കാമെന്ന് അദ്ദേഹം ഇതിനെ വിസ്തരിച്ചെഴുതി. അപ്പൊ അങ്ങനെ എഴുതിയതില് ഒരെണ്ണമാണ് നമ്മുടെ ഭക്തി രസാമൃത സിന്ധു. ഇപ്പൊ രൂപ ഗോസ്വാമി ആരാന്ന് നമ്മൾ ഇനി കാണുന്നുണ്ട്. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരിൽ ഒരാളാണ് രൂപ ഗോസ്വാമി. കൃഷ്ണനുമായി വ്യക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രൂപ ഗോസ്വാമി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായ രാധാറാണിയുടെ അഷ്ടസഖികളിൽ പ്രമുഖയായ ലളിതാ സഖിയുടെ സഹായിക്കുന്ന മഞ്ചരിമാരിൽ ഏറ്റവും പ്രമുഖയായിട്ടുള്ള മഞ്ചരിയാണ് നമ്മുടെ രൂപ ഗോസ്വാമി. ആ മഞ്ചരിയുടെ പേര് രൂപമഞ്ചരി. അപ്പൊ രൂപമഞ്ചരിയാണ് രൂപ ഗോസ്വാമി ആയിട്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു ഉള്ളപ്പോൾ നമ്മുടെ ഈ ഭൂമിയിലേക്ക് വന്നത്. ഇനി ഭക്തി രസാമൃത സിന്ധുവിന്റെ ചരിത്രം, അതിനെക്കുറിച്ചും ആമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ എല്ലാരും ഈ ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായം ഫോളോ ചെയ്യുന്ന എല്ലാരെയും രൂപാനുഗാസ് എന്നാണ് വിളിക്കുന്നത്.
പ്രഭുപാദർ പറയുന്നതാണ് നമ്മൾ രൂപാനുഗാസ് ആണ്. രൂപാനുഗാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാരും രൂപ ഗോസ്വാമിയുടെ കാൽപാദം പിന്തുടരുന്നവരാണ്. രൂപ ഗോസ്വാമിയുടെ കാൽപാദം പിന്തുടരുന്നവരെയാണ് രൂപാനുഗാസ് എന്ന് പറയുന്നത്. നമ്മുടെ ആചാര്യന്മാരെല്ലാം രൂപ ഗോസ്വാമിക്ക് ശേഷം വരുന്ന ആചാര്യന്മാര് മിക്കരും രൂപ ഗോസ്വാമിയുടെ കാൽപാദം പിന്തുടരുകയാണ്. അപ്പൊ രൂപ ഗോസ്വാമിയുടെ കാൽപാദം പിന്തുടരുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല സ്ട്രിക്റ്റ് ആയിട്ട് ഭക്തി സാധന ചെയ്യുന്നുണ്ട്. എങ്ങനെ നമുക്ക് ഭക്തിയിലേക്ക് വരാമെന്ന് അദ്ദേഹം ജീവിതത്തിലൂടെ കാണിച്ചു തന്നതാണ് രൂപ ഗോസ്വാമി. നമുക്ക് ഇത്രയും ശാസ്ത്രങ്ങളൊക്കെ തരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതും രൂപ ഗോസ്വാമിയാണ്. ചൈതന്യ മഹാപ്രഭു മുതൽ രൂപ വരെയുള്ള പാരമ്പര്യം, അത് കഴിഞ്ഞ് നമ്മള് പ്രഭുപാദർ, ആ ഗുരുശിഷ്യ പരമ്പരയാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു, പിന്നെ രൂപ ഗോസ്വാമിയുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ് രൂപ ഗോസ്വാമി. അങ്ങനെ ആ പരമ്പര എവിടെ വന്ന് നിൽക്കാണ്? ശ്രീല പ്രഭുപാദർ. ഇനി എന്താണ് ഭക്തി രസാമൃത സിന്ധുവിന്റെ ഉദ്ദേശം? രൂപ ഗോസ്വാമി ഈ ഒരു പുസ്തകം എഴുതുന്നതിന്റെ ആവശ്യകത എന്താണ്? 6 ഉദ്ദേശങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മളെ ഓരോരുത്തരെയും ഒരു ഗോസ്വാമി ആക്കാൻ. ഗോസ്വാമി എന്താണ്? ഈ ഗോസ്വാമിയുടെ അർത്ഥം? ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് അല്ലെ? നമ്മൾ ഇന്ദ്രിയങ്ങളുടെ സ്വാമി, മാസ്റ്റർ ഓഫ് സെൻസസ്, ഇന്ദ്രിയങ്ങളുടെ നാഥന്മാരാണ് നമ്മൾ. ഇന്ദ്രിയങ്ങളുടെ അടിമയല്ല, അതിനെ ഗോദാസൻ എന്ന് പറയും. ഇന്ദ്രിയങ്ങളുടെ അടിമയാവുന്നവരെ ഗോദാസൻ എന്നും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവരെ ഗോസ്വാമി എന്ന് പറയും. അപ്പൊ നമ്മളെല്ലാരും ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു ആഹാരം കണ്ടാൽ നമ്മുടെ നാവിന് അത് കഴിക്കാൻ തോന്നിയാൽ നമ്മൾ എല്ലാം മറന്ന് അതിലോട്ട് കഴിക്കാനായിട്ടായിരിക്കും തോന്നുക. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാൻ, നമുക്ക് കേൾക്കാൻ, അപ്പൊ എല്ലാ കാര്യങ്ങളും, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്താഗ്രഹിക്കുന്നോ നമ്മൾ അതുപോലെ അങ്ങ് ചെയ്യും. അങ്ങനെയുള്ളവര് ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണ്, ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുന്നത്. ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നമ്മളുടെ നിലയ്ക്ക് നിർത്തും, നമ്മൾ കൺട്രോൾ ചെയ്യും. ഇന്ദ്രിയങ്ങൾക്ക് പലതും കഴിക്കാനായിട്ട് ആഗ്രഹം കാണും, നമ്മുടെ നാവിന് പലതും കഴിക്കാൻ ആഗ്രഹം കാണും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കൃഷ്ണപ്രസാദം മാത്രം കഴിക്കും. അങ്ങനെ നമ്മളെ നിയന്ത്രിക്കുന്നു. അവരാണ്, അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരെയാണ് ഗോസ്വാമിമാരെന്ന് പറയുന്നത്. ഈ കാര്യം മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ഗോസ്വാമി. അപ്പൊ നമ്മളെല്ലാം ഓരോരുത്തരെയും ഗോസ്വാമി ആക്കാൻ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഭക്തിരസാമൃത സിന്ധു രചിച്ചത്. അതിന്റെ ഉദ്ദേശം ഇതാണ്. അതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ രസം. അത് എത്ര രസം എന്ന് പറഞ്ഞാൽ എന്താ? രുചികരമാണ് ആ ടേസ്റ്റ്. ഭക്തിയായിട്ട് നമുക്കുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ടേസ്റ്റ്, ഈ രുചി എത്ര വലുതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ. 2 രസമുണ്ട്. ഭൗതികമായിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള രസവും ഭക്തി രസവും. ഇത് രണ്ടും വളരെ വ്യത്യാസമാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കുറെ കഴിയുമ്പോൾ മടുപ്പ് തോന്നും. ഒന്നും പെർമനന്റ് അല്ല അല്ലെ? ദുഃഖാലയം അശാശ്വതം, എല്ലാം അശാശ്വതമാണ്, ഒന്നും ശാശ്വതമല്ല, പെർമനന്റ് അല്ല, ടെമ്പററി ആണ്. നമുക്കിപ്പോ എന്തെങ്കിലും ഒരു സ്ത്രീകൾക്കാണെങ്കിൽ ഒരു സാരി, പുതിയ സാരി, വളരെ ഇഷ്ടപ്പെട്ട ആ സാരി വാങ്ങിച്ചു. അപ്പൊ സാരിയൊക്കെ ഉടുത്തു, ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോ നമുക്ക് ആ സാരി എന്താ, 1 വർഷമല്ല, ഒരു 2-3 വട്ടം ഉടുക്കുമ്പോഴേ ആ സാരി പഴയതായി. പിന്നെ നമുക്ക് അതിലൊരു ടേസ്റ്റ് കാണുമോ? ഇല്ല, നമ്മൾ അത് ഉപേക്ഷിച്ചു. നമ്മൾ ഇനി അടുത്ത പുതിയതിലേക്ക് പോകും. ഏതെടുത്താലും അതിന് കുറെ കഴിയുമ്പോൾ നമുക്ക് ആ മടുപ്പ് തോന്നും. പക്ഷെ ഭക്തിയുടെ രസം എന്ന് പറഞ്ഞാൽ അത് ശാശ്വതമാണ്, ഒരിക്കലും മടുപ്പ് തോന്നില്ല. ആ രസം കൂടിക്കൊണ്ടിരിക്കുന്നതാണ് ഭക്തിരസം. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസത്തെ വിശദീകരിക്കുന്നതാണ് രണ്ടാമത്തെ ഉദ്ദേശം. മൂന്നാമത്തെ ഉദ്ദേശം ഭക്തിപരമായ സേവനത്തിലൂടെ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള പ്രായോഗിക സൂചന. അപ്പൊ നമ്മളെല്ലാരും ഭൗതിക ലോകത്താണ് ജീവിക്കുന്നത്. നമുക്ക് കുടുംബമുണ്ട്, നമുക്ക് ജോലിയുണ്ട്, സമൂഹമുണ്ട്. നമ്മുടെ സമൂഹത്തിന് നമുക്ക് ചുറ്റുമുള്ള 99% ആൾക്കാരും ഭൗതിക ലോകത്ത് കഴിയുന്നവരാണ്. അപ്പൊ അവരുടെ ഇടയിൽ നമുക്ക് എങ്ങനെ ഭക്തിപരമായിട്ടുള്ള സേവനം ചെയ്യാൻ സാധിക്കും? ആ ഭക്തി സേവനം ചെയ്ത് എങ്ങനെ ഈ ഭൗതിക ലോകത്ത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ജീവിക്കാൻ സാധിക്കും?
ഈ ഭൗതിക ലോകത്ത് പ്രാക്ടിക്കലായിട്ട് ഭക്തിപരമായിട്ടുള്ള സേവനങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നും ഈ രസാമൃത സിന്ധു നമുക്ക് പറഞ്ഞു തരുന്നു. വ്യത്യസ്ത രസങ്ങളിൽ യഥാർത്ഥ സ്നേഹം ഉത്തേജിപ്പിക്കുക. അപ്പൊ ഈ ഭക്തി രസാമൃത സിന്ധുവില് വ്യത്യസ്ത രസങ്ങൾ, രസം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭഗവാനുമായിട്ട് നമുക്കുള്ള ബന്ധം. നമ്മളെല്ലാരും അഞ്ചിലേതോ ഒരു രസത്തിലാണ് ഭഗവാനെ സേവ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം നമ്മളെല്ലാം എവിടുന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് മാറി എനിക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കണം എന്ന തോന്നല് കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന് വീണ ആത്മാക്കളാണ്. അപ്പൊ നമ്മളും ഭഗവാനുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് എന്താണ് എന്ന് പുനഃസ്ഥാപിക്കാൻ, അതിനെ ഉത്തേജിപ്പിക്കാൻ, അതെല്ലാം നമുക്കിങ്ങനെ മറഞ്ഞു കിടക്കാണ്. നമുക്കറിയില്ല നമ്മൾ ആരാണ് എന്ന്. നമ്മളെല്ലാരും ഭൗതിക തലത്തില് ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ശരീരബോധത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെ മാറ്റി നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ ബീജമായി കിടക്കുന്ന ആ ഭക്തിയെ ഉത്തേജിപ്പിക്കാൻ, ആ വ്യത്യസ്ത രസങ്ങൾ ഏതാണ്, അതിലേത് രസത്തിലാണ് എന്ന് ഉത്തേജിപ്പിക്കാനുള്ള ഉദ്ദേശവും ഭക്തിരസാമൃത സിന്ധുവിനുണ്ട്. എല്ലാ ജീവികളെയും തികച്ചും സ്നേഹിക്കുന്ന ശാസ്ത്രം, എല്ലാരെയും ഒരുപോലെ കാണുന്നു, എല്ലാരോടും സ്നേഹം വരുത്തുന്ന, ആരെയും വേർതിരിച്ചു കാണാതെ എല്ലാവരുടെ ഉള്ളിലെയും ആ ആത്മാവിനെയും പരമാത്മാവിനെയും കാണാൻ സാധിക്കുന്ന ആ ഒരു മനസ്ഥിതിയിലേക്ക് നമ്മളെ ഉയർത്താൻ ഏത് ജീവിയെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതാണ് ഈ ശാസ്ത്രം. പരിശീലിക്കുന്ന ഭക്തരുടെ ഭക്തി ജീവിതം പരിപോഷിപ്പിക്കുന്നു. അപ്പം സാധനാ ഭക്തിയിൽ നമുക്ക് എങ്ങനെ ഉയരാം? ഭക്തി പല പല ലെവലുണ്ട്. ആ പല ലെവലിലേക്ക് നമുക്ക് ഭക്തിയിൽ ഉയരാവുന്നത് എങ്ങനെ, അതിനെ ഭക്തി ജീവിതം നമ്മളെ പരിപോഷിപ്പിക്കുക. ഈ 6 ഉദ്ദേശങ്ങളാണ് ഭക്തിരസാമൃത സിന്ധുവിനുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു രൂപ ഗോസ്വാമിയുടെ സ്ഥാനം, അദ്ദേഹത്തിന്റെ ചരിത്രം എന്താണെന്ന് നോക്കാം. രൂപ ഗോസ്വാമി രൂപമഞ്ജരിയാണ് എന്ന് പറഞ്ഞു. ചൈതന്യ മഹാപ്രഭു ഉള്ള കാലത്ത് രൂപ ഗോസ്വാമി ഇവിടെ നമ്മുടെ ഭൂമിയിൽ വന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മൺ സരസ്വതി ഫാമിലിയിലാണ്. ബ്രാഹ്മൺ സരസ്വതി കുടുംബത്തില് 1489 ജനിച്ചത്. ബ്രാഹ്മണായിട്ട് ജനിച്ചു. വളരെ ബുദ്ധിമാനായിരുന്നു. നല്ല കൂർമ്മ ബുദ്ധിയുള്ള ഉയർന്ന ബ്രാഹ്മൺ ഫാമിലിയിൽ ജനിച്ചതാണ് രൂപ ഗോസ്വാമി. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് നമ്മൾ 6 ഗോസ്വാമിമാരിൽ ഒരാളായിട്ടുള്ള ഏത് ഗോസ്വാമിയാണ് ജ്യേഷ്ഠൻ? അതെ, സനാതന ഗോസ്വാമി. ഇവര് രണ്ടുപേരും വളരെ ബുദ്ധിമാന്മാരായിരുന്നു, നല്ല ഇന്റലിജന്റ് ആയിരുന്നു. അപ്പോ ഇവരുടെ ബുദ്ധി സാമർഥ്യം കണ്ടിട്ട് അന്നത്തെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന നവാബ് ഹുസൈൻ ഷാ ഇവരെ തന്റെ ഭരണഘടനയില് ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിക്കും. അപ്പൊ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിക്കുമ്പോൾ തീർച്ചയായിട്ടും മുസ്ലിം ഭരണാധികാരിയുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ അവരുടെ പേരും മുസ്ലിം ആയിട്ട് മാറുന്നുണ്ട്. മുസ്ലിം പേരുകളാണ് കൊടുത്തിരുന്നത് രൂപ ഗോസ്വാമിക്കും സനാതന ഗോസ്വാമിക്കും. അങ്ങനെ അവര് നവാബ് ഹുസൈൻ ഷായ്ക്ക് കുറെ നാള് ജോലി ചെയ്തു. അതിനുശേഷം മടുപ്പ് തോന്നി. കാരണം ഈ മുസ്ലിം ഭരണാധികാരിയുടെ കൂടെ ഇത്രയും പാപങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ അവർക്ക് നിൽക്കാൻ ഒരു താല്പര്യവും ഇല്ല. എന്നാൽ അവരെ ഫോഴ്സ് ചെയ്ത് വിളിച്ചുകൊണ്ട് വന്നതാണ്. നിങ്ങൾ ഞങ്ങളോട് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പരമ്പര തന്നെ ഞങ്ങൾ നശിപ്പിച്ചു കളയും, ക്ഷേത്രങ്ങളൊക്കെ നശിപ്പിച്ചു കളയും, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ ആ പരമ്പരയിലുള്ളവരെയൊക്കെ നശിപ്പിക്കുമെന്ന് ഭയപ്പെടുത്തിയാണ് ഇവരെ. അതുകൊണ്ട് ആ ഒരു പരമ്പരയിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയും കുടുംബത്തിനും ആ ഒരു സമൂഹത്തിനും ആ കമ്മ്യൂണിറ്റിക്ക് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവര് മുസ്ലിം ഭരണാധികാരിയുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് വന്നതാണ്. എന്നാൽ മനസ്സുകൊണ്ട് ഒട്ടും താല്പര്യമില്ല. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞ് അവരവിടെ നിന്ന് വിട്ടു പോകുന്നുണ്ട്. നേരത്തെ റിട്ടയർമെന്റ് എടുത്ത രൂപ ഗോസ്വാമി ഈ നവാബ് ഹുസൈൻ ഷാനിൽ നിന്ന് പോയി ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നുണ്ട്. അപ്പൊ ആദ്യം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടത് രാമകേളിയിൽ വെച്ചാണ്. പിന്നീടാണ് പ്രയാഗില് അദ്ദേഹം നമ്മൾ പറഞ്ഞു അലഹാബാദിലുള്ള പ്രയാഗിൽ വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് കണ്ടുമുട്ടുന്നത്. ഇദ്ദേഹത്തെ എന്താ വിളിക്കുന്നത്? രസാചാര്യ എന്നാണ് വിളിക്കുന്നത്. രസ ആചാര്യ.
നമ്മുടെ ഹരിദാസ് താക്കൂറിന് ഒരു പേര് ചൈതന്യ മഹാപ്രഭു കൊടുത്തിരുന്നു. എന്തായിരുന്നു ആ പേര്? നാമാചാര്യ. ആ, രാമാചാര്യൻ. നാമാചാര്യ. അതുപോലെ നാമാചാര്യ എന്ന് പറയാൻ കാരണം എന്താ? അദ്ദേഹം ഒരു ദിവസം 3 ലക്ഷം ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നുണ്ട്. ഇവിടെ നമ്മുടെ രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു കൊടുത്ത പേരാണ് രസ ആചാര്യ. അപ്പൊ ആ രസം, ഭക്തി രസത്തെ കുറിച്ച് കൂടുതൽ വർണ്ണിക്കുന്ന അതിൽ പ്രമുഖനാണ് നമ്മുടെ രൂപഗോസ്വാമി. അദ്ദേഹം ആരാധിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം ഗോവിന്ദജിയാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതില് ഉപദേശാമൃതം, വിദഗ്ധ മാധവ, ലളിതാ മാധവ, ഭക്തി രസാമൃത സിന്ധു, ഇതാണ് പ്രമുഖമായിട്ടുള്ള പുസ്തകം. അതിൽ നമ്മൾ ഈ 2 പുസ്തകങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഉപദേശാമൃത നമ്മൾ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഭക്തി രസാമൃത സിന്ധു. അപ്പോ നമ്മുടെ പ്രഭുപാദർ രാധാ ദാമോദർ ക്ഷേത്രത്തില് സന്യാസമൊക്കെ സ്വീകരിച്ചിട്ട് അദ്ദേഹം കുറെ കൊല്ലം രാധാ ദാമോദർ ക്ഷേത്രത്തിലായിരുന്നു തങ്ങിയിരുന്നത്. അപ്പൊ അവിടെ ഇരുന്നാണ് അദ്ദേഹം ശ്രീമദ് ഭാഗവതത്തിന് ആദ്യത്തെ സ്കന്ധത്തിന്റെ ട്രാൻസ്ലേഷൻ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹം ഇത് എഴുതുമ്പോ എല്ലാ ദിവസവും പോയി രൂപഗോസ്വാമിയുടെ സമാധി ഉള്ള ക്ഷേത്രമാണ് രാധാ ദാമോദർ ക്ഷേത്രം. വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർ ശ്രീ രാധാ ദാമോദർ ക്ഷേത്രത്തിൽ പോകുന്നവർക്കൊക്കെ ആ സമാധി കാണാൻ സാധിക്കും. അതുപോലെ ശ്രീല പ്രഭുപാദർ ഇരുന്ന ആ മുറിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ആദ്യത്തെ പിക്ചർ കാണിച്ചില്ലേ, ഇതാണ് ആ മുറി. ഇവിടെ ആ മുറിയുടെ ഒരു ചെറിയ വാതിലുണ്ട്. ആ വാതിലിൽ കൂടെ ഇദ്ദേഹത്തിന് ഒരു കൊച്ചു മുറിയാണ്, വളരെ ചെറിയ മുറിയാണ്. അവിടെ ഇരുന്നാണ് നമ്മുടെ ശ്രീല പ്രഭുപാദർ ട്രാൻസ്ലേഷൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന് നേരെ നോക്കുമ്പോൾ രൂപഗോസ്വാമിയുടെ സമാധി കാണാൻ സാധിക്കും. അദ്ദേഹം എല്ലാ ദിവസവും രാത്രിയിൽ പോയിട്ട് വെളുപ്പിന് പോയിട്ട് രൂപഗോസ്വാമിയുടെ സമാധിയിൽ ഇരുന്ന് കരയുമായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കണം. എൻ്റെ ഗുരു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള നിർദ്ദേശം വിദേശത്ത് പോയി ഭക്തിയെ നാമം പ്രചരിപ്പിക്കാനാണ്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് ഇത്രയും വയസ്സായി എനിക്കിത് സാധിക്കുമെന്ന് അറിയില്ല. എനിക്ക് അങ്ങയുടെ കാരുണ്യം വേണം. അത് ആ അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി, അതുപോലെ ഈ ട്രാൻസ്ലേഷൻ ചെയ്യാനായിട്ടെല്ലാം കാരുണ്യത്തിന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ കാണുന്നത് ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ രൂപഗോസ്വാമി പ്രത്യക്ഷനായിട്ട് അദ്ദേഹത്തിന് അനുഗ്രഹം കൊടുക്കും. നീ വിജയിക്കും, തീർച്ചയായിട്ടും വിദേശത്ത് പോയി നാമം പ്രചരിപ്പിക്കാൻ സാധിക്കും. അദ്ദേഹം ആ ശക്തി ശരിക്കും നമ്മുടെ പ്രഭുപാദർക്ക് കൊടുത്തു. ഇതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്യാനും നമ്മളെല്ലാവരും എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം വായിക്കുന്നുണ്ട്. ഈ ഭാഗവതം വായിക്കുന്നത് നമ്മുടെ പ്രഭുപാദർ രചിച്ച ഭാഗവതം ആണെങ്കിലും പ്രഭുപാദർ പറയും ഇതൊന്നും ഞാൻ എഴുതിയതല്ല, ഇത് ഭഗവാൻ തന്നെ എഴുതിയതാണ്. അതുപോലെ അദ്ദേഹത്തിന് ആ ശക്തി കൊടുക്കുന്നത് ഈ ആചാര്യ പരമ്പരയുടെ എല്ലാ അനുഗ്രഹവും അദ്ദേഹത്തിനുണ്ട്. അനുഗ്രഹം കൊണ്ട് യഥാരൂപം എന്താണോ ഭഗവാൻ തരുന്ന സന്ദേശങ്ങൾ അതെല്ലാം അതുപോലെയാണ് നമ്മുടെ ശ്രീല പ്രഭുപാദർ ആ പരമ്പരയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ നമുക്ക് ട്രാൻസ്ലേഷനിലും പർപ്പോട്ടിലും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ രൂപഗോസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം നമ്മളിപ്പോ ഈ ഒരു ലെവലിൽ വരെ എത്തി നിൽക്കുന്നു അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ രൂപഗോസ്വാമിക്ക് ഇതേപോലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ശക്തി, ആ ജ്ഞാനം ചൈതന്യ മഹാപ്രഭുവും അലഹബാദില് പ്രയാഗിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ ചൈതന്യ മഹാപ്രഭുവും ആ ജ്ഞാനം അദ്ദേഹത്തിന് പകർന്നു കൊടുക്കും. അപ്പൊ ഈ ജ്ഞാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സ്കൂളിൽ പോയിരുന്ന് പഠിക്കുന്ന പോലല്ല. സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോ ടീച്ചർ പഠിപ്പിക്കും, നമ്മൾ കേൾക്കും. പക്ഷെ ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ഉൾക്കൊള്ളണമെന്നില്ല. ടീച്ചർ പറയുന്നതിന്റെ ചില കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല, ചിലതൊക്കെ നമുക്ക് മനസ്സിലാവും. എന്നാൽ ടീച്ചർ എന്താണ് ഉദ്ദേശിക്കുന്നത് അതുപോലെ ടീച്ചറെ എനിക്കത് ഉൾക്കൊള്ളിച്ച് തരാൻ പറ്റുമോ? അത് അസാധ്യമാണ്. അത് ഭൗതിക ലോകത്ത് അങ്ങനെയാണ്. പക്ഷെ ഈ ആചാര്യന്മാരൊക്കെ നമുക്ക് ഈ ആത്മീയ ജ്ഞാനം പകർന്നു തരിക എന്ന് പറഞ്ഞാൽ അവര് എന്താണോ ശരിക്കും ആ എസൻസ് ഉൾക്കൊണ്ടത് അത് നമുക്ക് അതുപോലെ പകർന്നു തരിക. അത് നമുക്ക് ഉള്ളിൽ നിന്ന് തരുന്നതാണ്. അത് ഭൗതികമായിട്ടുള്ള രീതിയിൽ കിട്ടുന്നതല്ല ആത്മീയ ജ്ഞാനം. നമ്മുടെ ഉള്ളിലുള്ള ചൈത്യഗുരുവായിട്ടുള്ള പരമാത്മാവും നമ്മളെ സഹായിക്കുന്നു. ഭഗവാനും ഈ ആചാര്യ പരമ്പരയും നമ്മളെ സഹായിച്ചാണ് നമ്മളുടെ ഉള്ളില് ഈ ആത്മീയ ജ്ഞാനം വളരുന്നത്. നമുക്ക് ഭക്തി സാധനയിലും ഒക്കെ ഉയരാൻ സാധിക്കുന്നത് അവരുടെ ആ അനുഗ്രഹം കൊണ്ടാണ്.
ഇതാണ് നമ്മളിപ്പോ പറഞ്ഞത്. അപ്പം ചൈതന്യ മഹാപ്രഭുവിന് രൂപഗോസ്വാമിയുടെ പ്രണാമന്ത്രമാണ് ഇപ്പൊ ഇനി ചൊല്ലാൻ പോകുന്നത്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. ചൈതന്യ ഭഗവാന്റെ ഹൃദയാഭിലാഷം നിറവേറ്റാനുള്ള ദൗത്യം സ്ഥാപിച്ച രൂപഗോസ്വാമി എനിക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദത്തിൽ അഭയം നൽകുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ സെന്റൻസ്, ശ്രീ ചൈതന്യ മനോഭീഷ്ടം. ചൈതന്യ മഹാപ്രഭു എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ അഭിലാഷങ്ങളെല്ലാം മനസ്സിലാകുന്ന വ്യക്തി അത് രൂപഗോസ്വാമിയായിരുന്നു. അദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലുള്ളത് അതേപടി മനസ്സിലാക്കി ആ ദൗത്യം എല്ലാം നിറവേറ്റിയ വ്യക്തിയാണ് രൂപഗോസ്വാമി. അതുകൊണ്ടാണ് ചൈതന്യ ഭഗവാന്റെ ഹൃദയാഭിലാഷം നിറവേറ്റാനുള്ള ദൗത്യം സ്ഥാപിച്ച രൂപഗോസ്വാമി എനിക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുക. രൂപഗോസ്വാമിക്ക് ജയ്. രൂപഗോസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ അദ്ദേഹം രചിച്ച ഈ ഭക്തിരസാമൃത സിന്ധു നമുക്കും മനസ്സിലാവുകയുള്ളൂ. അപ്പം പ്രയാഗിൽ വെച്ച് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് 3 കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. കൃഷ്ണതത്വ, ഭക്തിതത്വ, രസതത്വം. ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള പരമസത്യം, ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള സത്യം, അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചുള്ള തത്വം. അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം എന്നല്ല, അതീന്ദ്രിയ രസം, ഭഗവാനുമായിട്ടുള്ള ഭക്തി രസം, ആ അതീന്ദ്രിയ രസത്തെ കുറിച്ചുള്ള സത്യം. ഈ 3 കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തത്. അപ്പൊ രൂപഗോസ്വാമിയുടെ ഹൃദയത്തിൽ ചൈതന്യ മഹാപ്രഭു കയറി അദ്ദേഹത്തിന് ആ ശക്തി കൊടുക്കുകയാണ് ചെയ്തത്. ഈ സത്യമെല്ലാം രൂപഗോസ്വാമിക്ക് മനസ്സിലാക്കാനുള്ള ശക്തി ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് കൊടുത്തു. ഒരു ഉയർന്ന ഭക്തനാക്കി മാറ്റി. അങ്ങനെ ആ ഗുരുശിഷ്യ പരമ്പരയില് അദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചു. ഇപ്പൊ രൂപഗോസ്വാമിക്ക് വ്യക്തിപരമായിട്ട് ശക്തി കൊടുത്തതാണ് ചൈതന്യ മഹാപ്രഭു. ഭൗതിക ലോകത്ത് അങ്ങനെ നമുക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിൽ ചെയ്യാൻ പറ്റില്ല. ഒരു ടീച്ചറിന്, സ്കൂളിലെയും കോളേജിലെ ടീച്ചറിന് വ്യക്തിപരമായിട്ട് അവരുടെ ഉള്ളിലെ ജ്ഞാനം ആ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കില്ല. അതാണ് ഈ ആചാര്യന്മാർക്ക് അത് സാധിക്കും. ആചാര്യന്മാർക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് ആ ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ടുള്ള ശക്തിയുണ്ട്. അപ്പൊ ഇതാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. ഇതാരൊക്കെയാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്? നമ്മൾ പറഞ്ഞ 2 പേരാണ്, ചൈതന്യ മഹാപ്രഭുവും രൂപഗോസ്വാമിയും. ഇതാണ് ആ പ്രയാഗിലുള്ള സ്ഥലം. അവിടെ ഇരുന്ന് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് നിർദ്ദേശം കൊടുത്തത്? എന്തൊക്കെയാണ് പഠിപ്പിച്ചത്? കൃഷ്ണതത്വം, ഭക്തിതത്വം, രസതത്വം. ഓക്കെ. അപ്പൊ ഭക്തി രസവും ഭൗതികമായിട്ടുള്ള രസവും ഇതിനെ വിശദീകരിക്കുകയാണ് അടുത്തത് ചെയ്യുന്നത്. ഭക്തിരസം. ഭക്തിരസം എന്ന് പറഞ്ഞാൽ, ഭക്തി എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ പറയും ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുത സേവനമാണ്. നമ്മൾ സേവനം ചെയ്യുകയാണ് ഭക്തിയിൽ. നമ്മളിപ്പോ ഒരാളെ, ഒരു വ്യക്തിയോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആ വ്യക്തി ഇഷ്ടമാണ് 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 എന്ന് പറഞ്ഞാൽ മതിയോ? ആ വ്യക്തിക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ? എന്തെങ്കിലും ഒരു സേവനം ചെയ്താലല്ലേ യഥാർത്ഥ സ്നേഹമാവുകയുള്ളൂ. അതുപോലെ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണ്. എനിക്ക് ഭഗവാനോട് ഭക്തിയുണ്ട്, ആ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകും, തീർന്നു, ഇത്രയേ ഉള്ളൂ. ഒരുപാട് നമുക്കറിയാം, ഒരുപാട് പേര് നല്ല ഭഗവാനോട് ഒരുപാട് സെന്റിമെന്റൽ ആയിട്ട് പ്രേമമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മൾ ഗുരുവായൂരൊക്കെ പോയാൽ കാണാം. പക്ഷെ അവർക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയില്ല. അവർക്ക് ഭഗവാനെ അങ്ങ് ഹൃദയത്തിൽ അങ്ങ് ചേർത്ത് വെച്ചിരിക്കുകയാണ്, പക്ഷെ അവർ സേവനം ചെയ്യുന്നില്ല. അതാണ് അവരുടെ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും അവര് ഇതിലേക്ക് ഗ്രാജുവലി വരും. ഭഗവാൻ അതിനുള്ള അവസരം കൊടുക്കും. കാരണം അവർക്ക് അത്രയും സ്നേഹമുണ്ട് ഭഗവാനോട്. അപ്പം ഭക്തി എന്ന് പറഞ്ഞാൽ സെന്റിമെന്റൽ ആവരുത്. സെന്റിമെന്റൽ മാത്രം ആവാൻ പാടില്ല, ഫിലോസഫിക്കൽ മാത്രം ആകാൻ പാടില്ല. അത് നമ്മുടെ പ്രഭുപാദർ പറയുന്നതാണ്. ഫിലോസഫി നമ്മൾ അറിയണം, സെന്റിമെന്റ്സും വേണം, രണ്ടും വേണം. അപ്പം ഭക്തി എന്ന് പറഞ്ഞാൽ അത് ഭക്തിയുത സേവനമാണ്. ഭഗവാന് സേവനം ചെയ്യണം.
പ്രിയപ്പെട്ടവരെ പ്രീതിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള പ്രവർത്തനം. നമുക്ക് ഭഗവാനോട് അത്ര സ്നേഹമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഭക്തിയുത സേവനം. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, ശ്രവണം, കീർത്തനം ചെയ്യുന്നുണ്ട്, വിഷ്ണു നമ്മൾ ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട്, വിഷ്ണു സ്മരണം, ഭഗവാനെ സ്മരിക്കുന്നുണ്ട്. അങ്ങനെ ഭക്തിയുത സേവനം 9 ഭക്തിയുത സേവനം 9 തരമുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് സേവനം. അപ്പൊ ഇത് ചെയ്യുമ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്തും. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്ന ഭക്തിയാണ് ഭക്തിയുത സേവനം. പ്രവർത്തനങ്ങളാണ് ഭക്തിയുത സേവനം. സമൂഹത്തിലേക്കുള്ള മാനവികതയുടെ പ്രാഥമിക ഘട്ടം കുടുംബം. അപ്പോ ഇവിടെ പറയുന്നുണ്ട് നമ്മൾ ഇത് ചെയ്യുന്ന എന്തിനാണ്? നമ്മൾ ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ അവസാനം ഭഗവാനുമായിട്ട് നമ്മൾ കണക്റ്റ് ആവും. ഭഗവാനുമായിട്ട് കണക്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വേരിന് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മളെ നമ്മളുടെ ഉള്ളിൽ അജ്ഞതയൊക്കെ മാറ്റി നമ്മളെ പ്രകാശിപ്പിക്കുന്ന ഒരു കണക്ഷനാണ് ഭഗവാനുമായിട്ട് നമുക്കുള്ളത്. അപ്പൊ ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കും. നമ്മൾ വേരിന് വെള്ളമൊഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ഞാനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മളുടെ ഉള്ളില് ആ പ്രകാശം വളരും. ഇനി രസം എന്ന് പറഞ്ഞാൽ എന്താ? ജ്യൂസ് അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് ആണ് രസം. 2 രസമുണ്ട്, ലൗകിക രസമുണ്ട്, ഭക്തി രസവുമുണ്ട്. അപ്പൊ ഈ ലൗകിക രസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതെന്നും നിലനിൽക്കുന്ന രസമാണോ ലൗകിക രസം? എന്താണ് ലൗകിക രസത്തിന്റെ പ്രത്യേകത? ലൗകികമായിട്ട് താൽക്കാലികമാണ്. അതിനെ ചപല സുഖം എന്ന് പറയും. കുറച്ചു നേരത്തേക്ക് നമുക്ക് അതിലുള്ള രുചി കാണുകയുള്ളൂ. അതിപ്പോ നമ്മളൊരു ചൂയിങ്കം കഴിക്കുമ്പോ അതിങ്ങനെ വായിലിടുമ്പോ നല്ല രുചി കാണും. കുറെ കഴിഞ്ഞ് ചവച്ച് കഴിയുമ്പോൾ അതിന്റെ ടേസ്റ്റ് എല്ലാം പോകും. അതുപോലാണ് ഭൗതിക ലോകത്തുള്ള എല്ലാ വസ്തുക്കളും. തുടക്കത്തിൽ നല്ല താല്പര്യം കാണും, നമുക്കൊരു സുഖമൊക്കെ തോന്നും. കുറെ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനൊരു മടുപ്പ് തോന്നും, അതിലൊരു സുഖവും നമുക്ക് തോന്നില്ല. അതാണ് ചപല സുഖമാണ് ലൗകികമായിട്ടുള്ള രസം. ഇനി അതിനെ ഭോഗത്യാഗം എന്നും പറയും. രുചി ഇല്ലാതെയാകും. അപ്പോ നമ്മളെല്ലാം എനിക്കിത് വേണം, കുറെ കഴിഞ്ഞിട്ട് എനിക്കിത് വേണ്ട എന്നുള്ള രീതിയിൽ എല്ലാം ടെമ്പററിയാണ്. ഇപ്പൊ ഒരു ഉദാഹരണം, നമ്മുടെ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ വിവാഹ ജീവിതം എടുക്കുമ്പോൾ, ഇന്നത്തെ കാലത്ത് വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ പെട്ടെന്നാണ് ഡിവോഴ്സിലേക്ക് പോകുന്നത്. ആദ്യം ഭയങ്കര സ്നേഹമായിരിക്കും, എല്ലാരും ഹണിമൂണിനൊക്കെ പോവും. അപ്പൊ അവിടെ എന്താണ്? അവർക്ക് അതൊരു സുഖമായിരുന്നു. കുറെ കഴിഞ്ഞിട്ട് 1 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ആ സ്വരച്ചേർച്ച ഇല്ലാതായി അത് അവസാനം ഡിവോഴ്സിലേക്ക് പോകുന്നു. അതുപോലെ നമ്മളൊരു മൊബൈൽ വാങ്ങിക്കുന്നു, പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജി മൊബൈൽ വാങ്ങിച്ചു, കുറെ നാൾ നമ്മൾ ഉപയോഗിച്ചു, കുറെ കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? അത് പഴയതാവും, വേറെ അടുത്ത മോഡൽ ഇറങ്ങും. അപ്പൊ നമുക്ക് ഇതിനോട് ഒരു താല്പര്യം ഇല്ലാതാവും. അപ്പൊ ആദ്യം നമുക്കിത് ഭയങ്കര രസമായിട്ട് തോന്നും, പിന്നെ അത് ഉപേക്ഷിക്കും. അതാണ് ഭോഗത്യാഗം. അപ്പോ ഈ ഭൗതികമായിട്ടുള്ള രസം എന്ന് പറഞ്ഞാൽ ഇതിനെ ഉപമിക്കുന്നത് നമ്മളൊരു മുള കടിക്കുന്ന പോലാണ്. ഒരു മുളത്തണ്ട് എടുത്ത് കടിച്ചാൽ എന്തെങ്കിലും രുചി കിട്ടുമോ? മുളത്തണ്ട് കടിക്കുമ്പോ നമ്മുടെ പല്ല് പോവല്ലേ, ഒരു രുചിയില്ല. അതേസമയം ഭക്തിയുടെ രസം എന്ന് പറഞ്ഞാൽ അത് എന്നും ശാശ്വതമാണ്, എന്നും പുതിയതാണ്, ഫ്രഷ് ആയിരിക്കും. ഭക്തിരസം നമുക്ക് മടുപ്പ് തോന്നില്ല. അതുപോലെ അത് ശാശ്വതമാണ്, ഒരിക്കലും അത് നശിക്കാത്ത സുഖമാണ് നമുക്ക് തരുന്ന ഭക്തിരസം. ഈ ഭക്തിരസം നമ്മൾ ഒരു ഉപമ പറഞ്ഞാൽ, ഒരു കരിമ്പിൻ തണ്ടെടുത്ത് കടിച്ചാൽ എന്തായിരിക്കും? നല്ല രുചി വരും അല്ലെ? അതേപോലാണ് ഭക്തിരസം. പക്ഷെ ലൗകികമായിട്ടുള്ള സുഖം ഒരു മുളത്തണ്ടെടുത്ത് കടിക്കുന്ന പോലാണ്, ഒരു രസവുമില്ല, നമ്മളുടെ സമയം വെറുതെ പാഴാക്കുകയാണ്. അപ്പൊ നമ്മൾ ലൗകിക സുഖത്തിന്റെ പുറകെ പോകാതെ ഭക്തിയിൽ നിന്ന് കിട്ടുന്ന ശാശ്വതമായിട്ടുള്ള
ഒരു മടുപ്പും തോന്നാത്ത ആ സുഖത്തിലേക്കാണ് പോകുന്നത്. അത് എന്നും പുതിയതുപോലെ നമുക്ക് തോന്നുകയുള്ളൂ. ഇപ്പൊ തന്നെ ഈ ക്ലാസ് 3ഉം 4ഉം ബാച്ച് അറ്റൻഡ് ചെയ്യുന്ന മാതാജിമാരുണ്ട്. എത്ര കേട്ടാലും മടുപ്പ് തോന്നില്ല. കേട്ട കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും കേൾക്കുന്നത്. എന്തുകൊണ്ടാണ്? ആ രസം, ആ ഭക്തിയുടെ രസം നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇപ്പൊ ഭൗതികമായിട്ട് നോക്കുമ്പോ ഒരു സിനിമ കണ്ടു, 1-2 വട്ടമൊക്കെ കാണും. കുറെ കഴിയുമ്പോ നമുക്ക് കുറെ കഴിഞ്ഞ് ആ കാര്യങ്ങളെല്ലാം മടുത്തു തോന്നും. ഒരു ഭൗതിക തരത്തിലുള്ള പാട്ട് എടുക്കുകയാണെങ്കിലും ആ പാട്ട് ആദ്യം വരുമ്പോൾ ഭയങ്കര വൈറൽ ഒക്കെ ആയിരിക്കും. എപ്പോഴും എല്ലാവരും ആ പാട്ടായിരിക്കും പറയുന്നത്. കുറച്ചു നാൾ കഴിയുമ്പോഴോ അത് നമുക്ക് കേൾക്കുമ്പോഴേ തലവേദന എടുക്കും. കേട്ട് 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 നമുക്ക് ദേഷ്യം വരുന്ന ആ തലത്തിലേക്ക് പോകും. പക്ഷെ ഭക്തി രസം അങ്ങനെയല്ല. എത്ര കേട്ടാലും മടുപ്പ് തോന്നാത്ത, ഓരോ വട്ടം കേൾക്കുമ്പോഴും പുതിയതായിട്ട് കേൾക്കുന്ന പോലെ തോന്നുന്നതാണ് പുതിയതായിട്ട് നിൽക്കുന്ന ആ ഒരു രസമാണ് ഭക്തി രസം. ഇനി അമൃത്. ഭക്തി രസ അമൃത്. അമൃത് എന്ന് പറഞ്ഞാൽ എന്താണ്? അമൃതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കില്ല, ശാശ്വതമായിട്ടുള്ളതാണ്. സിന്ധു. സിന്ധു എന്ന് പറഞ്ഞാൽ ആനന്ദത്തിന്റെ സമുദ്രം. ആനന്ദത്തിന്റെ സമുദ്രമാണ് ഈ ഭക്തി രസാമൃത സിന്ധു. നമുക്ക് കുറച്ചു തുള്ളി ഇന്ദ്രിയ സുഖം സംഭരിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ എല്ലാവർക്കും എപ്പോഴും ലഭ്യമായ ഒരു ഭക്തി രസാമൃത സിന്ധു എപ്പോഴും ലഭ്യമാണ്. ഭക്തി രസാമൃത സിന്ധു മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ആ സമുദ്രത്തിലേക്ക് ആഴത്തിൽ മുങ്ങാൻ സാധിക്കും. ഈ സമുദ്രത്തിലേക്ക് ആഴത്തിലേക്ക് മുങ്ങാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ഒരു കാര്യം, ഒരു ഉപമ പറയുന്നുണ്ട്. ഈ ഭക്തിരസ സമുദ്രത്തിൽ മുങ്ങുക എന്ന് പറഞ്ഞാൽ ഭക്തന്മാരെല്ലാം ഈ സമുദ്രത്തിലെ സ്രാവുകളെ പോലാണ്. സ്രാവിനെ എവിടെയാണ് സമുദ്രത്തിൽ കാണുന്നത്? കടലിന്റെ ഏത് ലെവലിലായിരിക്കും സ്രാവിനെ കാണുന്നത്? ഉൾക്കടലില്. ഉൾക്കടൽ അല്ലെ? ഉൾക്കടൽ അങ്ങ് ആഴത്തിലാണ് ഈ സ്രാവുകളെ കാണുന്നത്. അപ്പൊ ഈ സ്രാവുകളെ ഭക്തന്മാരുമായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. കാരണം സ്രാവുകള് കടലിലേ കാണത്തുള്ളൂ. കൂടാതെ ഈ സ്രാവുകൾ അങ്ങ് ഉൾക്കടലിലാണ്. എന്നാൽ നദികളൊക്കെ എന്താണ് ചെയ്യുന്നത്? നദികൾ പലയിടത്തുനിന്നും ഒഴുകി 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 വന്ന് കടലിന്റെ മേൽത്തട്ടിൽ വന്ന് ഒന്നാകുകയാണ്. അപ്പൊ ഈ നദികൾ ഒഴുകി വന്ന് മേൽത്തട്ടിൽ ഒന്നാകുന്നവരെ അവ്യക്തിഗതവാദികളുമായിട്ടാണ് സാമ്യം. ഈ ഷാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സ്രാവ് ഈ നദികളെ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല, അല്ലെ? നദി വരികയോ നദി വന്ന് ചേരുകയോ ചേരാതിരിക്കുകയോ അതൊന്നും സ്രാവിനെ ബാധിക്കില്ല. കാരണം സ്രാവ് അങ്ങ് ഉൾക്കടലില് നീന്തി കളിക്കുകയാണ്. എന്നാൽ നദികൾ എല്ലാരും വന്ന് വീഴുന്ന എവിടെയാണ്? കടലിന്റെ മോൾത്തട്ടില് മാത്രം. അതാണ് ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്ന ആൾക്കാരെയാണ് ഈ നദിയും കടലുമായിട്ട് ഒന്നായി ചേരുന്നതിനെ ഉപമിക്കുന്നത്. ഇനി നമ്മുടെ എന്താണ്, മീൻകാര് വലയിട്ട് പിടിക്കും. ഈ വലയിട്ടാൽ സ്രാവുകളെ പിടിക്കാൻ പറ്റുമോ? വലയിട്ട് പിടിക്കുന്ന ഏത് തട്ടിലുള്ള മത്സ്യങ്ങളെയാണ്? മീൻ പിടിക്കാൻ പോകുന്നവര് വലയിട്ട് പിടിക്കുമ്പോ ഉപരിതലത്തില് അല്ലെ, കടലിന്റെ മോൾ തട്ടിലുള്ള വരെയാണ് അതായത് വലയിട്ട് പിടിക്കുന്നത്. അപ്പൊ ഈ വലയിട്ട് പിടിക്കുന്ന മീൻകാരെ ജന്മ മൃത്യുവായിട്ടാണ് നമ്മൾ താരതമ്യം ചെയ്യുന്നത്. അപ്പൊ ഈ ജന്മ മൃത്യു കടലിന്റെ മോൾ തട്ടിലുള്ളവരെ ബാധിക്കുകയുള്ളൂ. അടിത്തട്ടിലുള്ള ഭക്തന്മാരെ അത് ബാധിക്കുകയില്ല. അപ്പൊ ഈ സിന്ധു ഭക്തി രസാമൃത കടലിന്റെ ഉൾത്തട്ടിൽ ഇരിക്കുന്ന ഈ ഭക്തന്മാരെ ഒന്നും ബാധിക്കില്ല. അതേസമയം അവ്യക്തിഗതവാദികളോ അവരെവിടെ വന്നാ ചേർന്നത്? കടലിന്റെ മോൾ തട്ടില് വന്ന് ചേർന്നതാണ്. അവർക്കും നാളെ ജനന മരണം സംഭവിക്കും. അതെങ്ങനെ സംഭവിക്കും? ബ്രഹ്മത്തിൽ ലയിച്ച ആൾക്കാരാണ്. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നതും ആത്മീയ ലോകമാണ്. പിന്നെങ്ങനെയാണ് അവർക്ക് ജനന മരണം ചക്രത്തിൽ വരേണ്ടി വരുന്നത്? പുണ്യം കഴിയുമ്പോഴത്തേനും തിരിച്ച്. പുണ്യമല്ല മാതാജി. പുണ്യം എന്ന് പറയുന്നത് നമ്മളിപ്പോ സ്വർഗത്ത് പോകുമ്പോഴാണ്. അത് ഭൗതിക ലോകത്ത് തന്നെയുള്ള സ്വർഗലോകത്തൊക്കെ പോകുമ്പോഴാണ് പുണ്യം കഴിഞ്ഞ് വീണ്ടും അവിടെ കുറച്ചുനാൾ കഴിയുമ്പോൾ മടുക്കും. അതുകൊണ്ട്
അവർക്ക് തന്നെ മടുപ്പ് തോന്നും. കാരണം അവിടെ സേവനം ഒന്നും ഇല്ല. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയിൽ ലയിച്ച വ്യക്തിഗതവാദികൾ അവര് സ്വയം വിചാരിക്കും എനിക്ക് തിരിച്ചു പോണമെന്ന്. അങ്ങനെ കാരണം അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. ആത്മാവെന്ന് പറഞ്ഞാൽ വെറുതെ ചുമ്മാ ഇരിക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലും സേവനം ചെയ്തുകൊണ്ടിരിക്കണം, ആക്ടിവിറ്റീസ് വേണം. ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ട് ഈ ബ്രഹ്മജ്യോതിയിൽ ലയിച്ച ഈ ആരാണ് വ്യക്തിഗതവാദികളെല്ലാം വീണ്ടും തിരിച്ച് ഈ ജനന മരണ ചക്രമുള്ള ഭൗതിക ലോകത്തേക്ക് ജനിക്കേണ്ടി വരും. അവര് തന്നെ ആഗ്രഹിച്ച് തിരിച്ചു വരും. അപ്പൊ അവരെല്ലാം എന്താണ്, കാരണം എന്താണ്, അവർക്ക് ഭക്തിയുടെ രസം കിട്ടിയിട്ടില്ല. ആ രസമുള്ള ആൾക്കാർ പിന്നെ തിരിച്ചു വരില്ല. ആ രസമുള്ള ആൾക്കാരാണ് ഭഗവാന്റെ ധാമമായിട്ടുള്ള വൈകുണ്ഠ ലോകം അല്ലെങ്കിൽ ഗോലോക ധാമത്തിലേക്ക് പോകുന്നത്. ഇവര് ബ്രഹ്മജ്യോതിയിലാണ് നിൽക്കുന്നത്. അവിടെ രസം കിട്ടിയിട്ടില്ല. അവരെല്ലാം കടലിന്റെ ഉപരിതലത്തിലുള്ളവരാണ്. ആഴക്കടലിലുണ്ടെങ്കിൽ സിന്ധു ഭക്തിരസാമൃത സമുദ്രത്തിന്റെ ആഴത്തിൽ മുങ്ങുന്നവർക്ക് പിന്നെ ജനന മരണ ചക്രത്തിലേക്ക് വരേണ്ടി വരും. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം. ഇത് നമ്മളിപ്പോ പറഞ്ഞു. ഭൗതിക രസം എങ്ങനെയാണ്? ശബല സുഖ ഭോഗത്യാഗ. ഭക്തിരസം എന്ന് പറഞ്ഞാൽ എന്നും മരണമില്ലാത്ത ശാശ്വതമായിട്ടുള്ള അമൃതാണ് ഭക്തിരസ. അപ്പോ നമുക്ക് അടുത്ത ശരീരം കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു, പൂർവകർമ്മ അനുസരിച്ചാണ് മാതാജി. നമ്മളെ കർമ്മവും പിന്നെ ആഗ്രഹം കർമ്മവും ആഗ്രഹവും പിന്നെ ഭഗവാന്റെ കാരുണ്യം. ഭഗവാൻ സാങ്ഷൻ ചെയ്യണം, എന്നാലേ നമുക്ക് കിട്ടൂ. അതാണ് നമ്മുടെ ആഗ്രഹം, നമ്മൾ ചെയ്ത കർമ്മം, അതുപോലെ ഭഗവാന്റെ കാരുണ്യം. ഇതനുസരിച്ചാണ് നമുക്ക് അടുത്ത ശരീരം ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ശരീരം മനുഷ്യനായിട്ട് കിട്ടുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. കാരണം മനുഷ്യ ശരീരം അത്രയും ദുർലഭമായിട്ട് കിട്ടുന്നതാണ്. 84 ലക്ഷം ജീവജാലങ്ങളിൽ ആകെ 4 ലക്ഷം വരുന്നുള്ളൂ മനുഷ്യ സമൂഹം. അതില് ജന്മമെടുത്ത് ആ മനുഷ്യ ശരീരത്തിന്റെ ഉദ്ദേശം എന്താണ്? അത് ഭഗവാനെ മനസ്സിലാക്കി തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോവുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുന്നവരും വളരെ റെയറാണ്. നമ്മൾ ഈ ഒരു ജന്മം സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ, കുറച്ചെങ്കിലും ഭക്തിയുത സേവനം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ജന്മം മനുഷ്യജന്മം തന്നെ കിട്ടും. നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങിയവരാണ്. അപ്പൊ ആ നാമം ജപിക്കണമെങ്കിൽ ഭക്തിക്ക് അവസാനമില്ല, അത് തീർന്നു പോവില്ല അല്ലെ. നമ്മളിപ്പോ എത്രയാണോ നിന്നത് അതിന്റെ ബാക്കി ചെയ്യണം. അപ്പൊ നാമം ജപിക്കാനുള്ള നാവ് അത് മനുഷ്യന്റെ നാവിന് മാത്രമേ പറ്റൂ. ഒരു മൃഗത്തിന്റെ നാവിന് നാമം ജപിക്കാൻ സാധിക്കില്ല. മറ്റ് ജീവജാലങ്ങൾക്കൊന്നും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മനുഷ്യജന്മം കിട്ടും. അത് ഭഗവാന്റെ കാരുണ്യമാണ്. ഓക്കെ. പിന്നെ ഭക്തിരസാമൃത സിന്ധുവിൽ വേറെ പറയുന്നത്, നമ്മൾ എല്ലാരെയും സ്നേഹം വളർത്തണം. ഭഗവാനെ സ്നേഹിച്ചു തുടങ്ങുമ്പോ നമ്മൾ എല്ലാരും എന്താണ്, ആരെങ്കിലും സ്നേഹിക്കണം. ഇപ്പോ ചില ആൾക്കാർക്ക് മക്കളൊന്നുമില്ല. അപ്പൊ അവര് മക്കളില്ലാത്തതുകൊണ്ട് സ്നേഹിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഒരു വളർത്തു നായയോ വളർത്തു പൂച്ചയോ വാങ്ങിക്കും. അവരവരുടെ എല്ലാ സ്നേഹവും ആ മൃഗത്തിനാണ് കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് ആർക്കെങ്കിലും സ്നേഹം കൊടുക്കണം. അതാണ് നമ്മുടെ ആത്മാവിന്റെ ഒരു സ്വഭാവം. അങ്ങനെയാണ്. നമുക്ക് അങ്ങനെ ആരെയും സ്നേഹിക്കാതിരിക്കാൻ സാധിക്കില്ല. നമുക്ക് ആ സ്നേഹം ആർക്കെങ്കിലും കൊടുക്കണം. പക്ഷെ ആ സ്നേഹം കൊടുക്കേണ്ട ആൾക്ക് കൊടുത്താലേ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും. ഇപ്പോ അവർക്ക് സ്നേഹം കൊടുക്കാൻ മക്കളില്ല എന്ന് പറഞ്ഞ് ഈ വളർത്തു നായയെയും വളർത്തു പൂച്ചയൊക്കെ ആ സ്നേഹം കൊടുത്തു. അവരെത്ര നാളെ കാണും? കുറെ നാൾ കഴിഞ്ഞ് ഈ പൂച്ചയോ ഈ നായയോ ഒക്കെ ചത്തുപോകും. അപ്പൊ അവർക്ക് വീണ്ടും ആ സങ്കടമാണ്. അപ്പൊ എല്ലാം ശാശ്വതമല്ലാത്തതിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. നമ്മൾ ശാശ്വതമായിട്ടുള്ള ഭഗവാനിലോട്ടാണ് സ്നേഹം കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മളും സന്തോഷവരായിരിക്കും. ഈ ലോകമെമ്പാടും എല്ലാവരും സന്തോഷത്തിലാവും. കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താരാം യജ്ഞ തപസാം സർവലോകേശ്വരം, എല്ലാത്തിനെയും നിയന്താവ്, നമ്മുടെ എല്ലാം അഭ്യുദയകാംക്ഷിയായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാനാണ് നമ്മൾ നമ്മളുടെ സ്നേഹം കൊടുക്കേണ്ടത്. അപ്പോ നമുക്ക് ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ
നമുക്ക് എല്ലാരെയും സ്നേഹിക്കാൻ തോന്നും. നമുക്ക് ഉള്ളിലൊരു സന്തോഷം തോന്നും. നമുക്ക് എല്ലാരിലും സന്തോഷം എത്തിക്കാനും തോന്നും. അപ്പൊ എല്ലാരും മിസ്സായി നിൽക്കുന്ന, എല്ലാരും ആരെ സ്നേഹിക്കണമെന്ന് അറിയാതെ നിൽക്കുന്ന അത് ഭഗവാനെയാണ്, കൃഷ്ണനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അപ്പൊ ഈ സ്നേഹം, കാരണം ഭഗവാന് നമ്മളുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ ശാശ്വത ബന്ധം. നമ്മളിപ്പോ വീട്ടിലുള്ള അമ്മയും അച്ഛനും മക്കളും ഭർത്താവും ഭാര്യയും എല്ലാം ഈ ഒരു ജന്മം ഈ ശരീരത്തിലുമായിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അടുത്ത ജന്മം എടുക്കുമ്പോൾ നമുക്ക് വേറെ പുതിയ ബന്ധങ്ങളായിരിക്കും. അതൊന്നും ശാശ്വത ബന്ധമല്ല. എന്നാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം ശാശ്വതമായിട്ടുള്ള ബന്ധമാണ്. ആ ഒരു ബന്ധം പുനഃസ്ഥാപിക്കാനാണ് ഭക്തിരസാമൃത സിന്ധു നമ്മളെ സഹായിക്കുന്നത്. നമ്മളും ഭഗവാനും തമ്മിലുള്ള ആ സ്നേഹത്തെ ഉത്തേജിപ്പിക്കുക. അങ്ങനെ നമ്മൾ അതീന്ദ്രിയമായ ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുക. അത് ഭക്തിരസാമൃത സിന്ധുവിന്റെ ഒരു ഉദ്ദേശമാണ്. അപ്പൊ നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ, ചിലര് അവരുടെ സ്നേഹം എന്റെ അമ്മയ്ക്കും അച്ഛനും ഞാനും ഇത്രയേ ഉള്ളൂ സ്നേഹം. ചിലർക്ക് എന്റെ കുടുംബം വരെ സ്നേഹം. ചിലർക്ക് ഇത് കുറച്ചുകൂടെ വളർന്ന് എന്റെ സമൂഹമാണ് എല്ലാം, എന്റെ സമൂഹത്തിന് ഞാൻ എന്റെ സ്നേഹം കൊടുക്കുന്നു, സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ചിലർ എന്റെ രാജ്യത്തിന് വേണ്ടി എന്റെ ജീവിതം സമർപ്പിക്കുന്നു. ചിലര് മനുഷ്യത്വത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം അപൂർണമാണ്. ഇതൊന്നും പൂർണ്ണമായിട്ടുള്ള സ്നേഹമല്ല. സ്നേഹം എന്ന് പറയുന്നത് അത് ശാശ്വതമായിട്ടുള്ള ഭഗവാനിലേക്ക് നമ്മൾ കൊടുക്കാനുള്ളതാണ്. നമ്മളും ഭഗവാനും തമ്മിലുള്ള ആ സ്നേഹബന്ധമാണ് ശാശ്വതം. ബാക്കിയെല്ലാം എന്താണ്? അശാശ്വതമാണ്, എല്ലാം ടെമ്പററിയാണ്. അതെല്ലാം നമ്മളെ ജന്മ മൃത്യു ജരാവ്യാധിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. എന്നാൽ ഭഗവാനോടുള്ള സ്നേഹം നമുക്ക് പുനഃസ്ഥാപിക്കാൻ സാധിച്ചാൽ നമുക്ക് യദ്ഗത്വാനനു, ഭഗവാന്റെ ധാമത്തിൽ പോകാം. പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വരില്ല. അപ്പൊ ഭഗവാനെ സ്നേഹിച്ചാൽ നമുക്ക് ബാക്കി എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ കഴിയും. അതെങ്ങനെയാ ഭഗവാനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ജീവജാലങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നത്? കാരണം ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ കാണുന്ന എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളാണ്. അവരുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഏത് ജീവനെ കണ്ടാലും, നമ്മളൊരു ഉറുമ്പിനെ കണ്ടാൽ തോന്നും, നമ്മളിപ്പോ കുക്ക് ചെയ്യുമ്പോ ചിലപ്പോ അടുക്കളയിലൊക്കെ ഈ പഞ്ചസാരയിലൊക്കെ ഉറുമ്പ് കയറും. അപ്പൊ നമ്മള് നേരത്തെയൊക്കെ പാത്രത്തിൽ ഉറുമ്പിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനങ്ങ് കഴുകി അതിനെ ശ്രദ്ധിക്കാതെ, ഉറുമ്പല്ലേ അതങ്ങ് ചത്തുപോട്ടെ എന്ന് ചിന്തിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കും? അയ്യോ, ആ ഉറുമ്പിന്റെ ഉള്ളിലും അതും ഭഗവാന്റെ അംശമാണ്, അതിന്റെ ഉള്ളിലും പരമാത്മാവുണ്ട്. നമ്മളെ എങ്ങനെ അതിനെ ഒന്നും ചെയ്യാതെ എങ്ങനെ നമ്മള് ആ ഒരു കുഞ്ഞു ജീവജാലങ്ങളെ പോലും നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. അത് എന്തുകൊണ്ടാണ് വന്നത്? അത് ഭഗവാനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമുക്ക് മറ്റു ജീവജാലങ്ങളോടും ആ സ്നേഹം വരുന്നത്. അത് നമുക്ക് ശാന്തിയും സമാധാനവും നമുക്ക് തരും. ഒരു ജീവജാലത്തിനോട്, ഒരു ചെറിയ പ്രാണികളോട് പോലും നമുക്ക് ആ ഒരു ചിന്ത ഉണ്ടാവും നമ്മളുടെ ഉള്ളില്, ഇതെല്ലാം ഭഗവാന്റെ അംശമാണല്ലോ എന്ന്. പക്ഷെ ഇതിൽ വരുന്നതിന് മുമ്പോ നമ്മളതൊന്നും ശ്രദ്ധിക്കത്ത പോലുമില്ല. ഈ കുഞ്ഞു പ്രാണികളെയൊക്കെ വന്ന് നമ്മൾ അതൊരു നിസ്സാരമായിട്ട് കാണുന്നതാണ്. അപ്പൊ ആ ഭഗവാനുമായിട്ട് നമ്മൾ ആ ബന്ധം സ്ഥാപിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭക്തന്മാരെ എന്തായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്? സ്രാവുകളായിട്ട് ഉപമിച്ചിരിക്കുന്നു. ഒരാളുടെ മനസ്സും ശരീരവും മുഴുവൻ സമയം ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നതാണ് ഉത്തമ ഭക്തിയുടെ ലക്ഷണം. ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ നമ്മളുടെ ശരീരം, മനസ്സ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എല്ലാം ഭഗവാന് വേണ്ടി മുഴുകിയിരിക്കുന്നത്. അതാണ് ഉത്തമ ഭക്തി. ഭഗവാന്റെ സേവനത്തിനും ആനന്ദത്തിനും വേണ്ടി മാത്രം മുഴുവൻ സമയം മുഴുകിയിരിക്കുന്നവരെ സ്വരൂപ ലക്ഷണം എന്ന് പറയുന്നു. അപ്പൊ ഇവർക്ക് വേറെ ചിന്തകളൊന്നുമില്ല. ഭഗവാന്റെ ആനന്ദം, ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ആ ചിന്ത മാത്രമുള്ളവരാണ് സ്വരൂപ ലക്ഷണം, അതായത് പ്രൈമറി റിലേഷൻ എന്ന് പറയുന്നത്. തടസ്ഥ ലക്ഷണം പൂർണ്ണ ആന്തരിക ശുദ്ധി, അന്യാഭിലേഷേന പൂർണ്ണമായിട്ട് നമ്മളുടെ ആന്തരികമായിട്ട് ശുദ്ധീകരിക്കുന്നതും മറ്റാഗ്രഹങ്ങൾ ഇല്ലാത്തതും. അപ്പൊ ഭക്തി സേവനത്തിനും ആനന്ദത്തിനും വേണ്ടി മാത്രം മുഴുകുന്നത് സ്വരൂപ ലക്ഷണവും പൂർണ്ണ ആന്തരിക ശുദ്ധിയും അന്യാഭിലേഷവുമാണ് തടസ്ഥ ലക്ഷണം. ജ്ഞാനകർമാദി അനാവൃതം. ഇത് നമ്മുടെ ശ്ലോകത്തിന്റെ ഈ ശ്ലോകം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് നോക്കാം, ആ ശ്ലോകം നോക്കാം.
അപ്പം ഭക്തിരസാമൃത സിന്ധുവില് ആദ്യം നമുക്ക് മംഗളാചരണമാണ്, പിന്നെ കണ്ടൻസ് പറയുന്നുണ്ട്, പിന്നെ ശുദ്ധ ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇൻട്രൊഡക്ഷനിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇൻട്രൊഡക്ഷൻ പാർട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഭക്തിരസാമൃത സിന്ധുവിലെ ഇൻട്രൊഡക്ഷൻ ആണ് കാണുന്നത്. ഇൻട്രൊഡക്ഷനിൽ ഈ 3 കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം മംഗലാചരൺ, പിന്നെ ഇതിന്റെ കണ്ടന്റ്, പിന്നെ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം. മംഗലാചരണം കണ്ടന്റ് എന്ന് പറയുമ്പോൾ അവിടെ ഗുരുവന്ദനം വരുന്നുണ്ട്, വൈഷ്ണവ വന്ദനം വരുന്നുണ്ട്, പിന്നെ ഗ്രന്ഥത്തിന്റെ എത്ര വിഭാഗങ്ങളാണ് എന്നുള്ളത് വരുന്നുണ്ട്. അപ്പൊ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഈ ശ്ലോകം ഭക്തി ശാസ്ത്രി പഠിക്കുന്നവർക്കറിയാം, ഇത് നമ്മൾ കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. ഈ ഒരു ശ്ലോകം രൂപഗോസ്വാമി ഈ ഒരു ശ്ലോകം തന്നപ്പോ അത് ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ ഈ ശ്ലോകം പറയുന്നുണ്ട്. ഈ ശ്ലോകത്തില് എന്താണ് ഉത്തമ ഭക്തി എന്നുള്ളത് ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ വ്യക്തമായിട്ട് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഭക്തി, ഉത്തമ ഭക്തി, ഏറ്റവും ഉയർന്ന ഭക്തി എന്ന് പറഞ്ഞാൽ അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു ശീലനാം ഭക്തിരുത്തമ. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അന്യ അഭിലാഷിതാശൂന്യം, മറ്റ് ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തത്, അതാണ് അന്യ അഭിലാഷിത ശൂന്യം എന്ന് പറയുന്നത്. വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനം, കർമ്മം. കർമ്മം എന്ന് പറയുമ്പോൾ നമ്മള് കർമ്മകാണ്ഡമൊക്കെ വരുന്നവരെന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും കർമ്മം ചെയ്താൽ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നവരാണ്. അതില്ല. ജ്ഞാനം, ജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്ന ഊഹാപോഹങ്ങളിലൂടെ തത്വത്തെ മനസ്സിലാക്കുന്നവർ, ഊഹാപോഹത്തിലൂടെ തത്വങ്ങൾ മനസ്സിലാക്കുന്നവരെ ജ്ഞാനി. അപ്പൊ ജ്ഞാനവുമില്ല, കർമ്മവും ആദി മുതലായവ, ആദി എന്ന് പറഞ്ഞാൽ മുതലായവ, ഇവയൊന്നും മൂടപ്പെടാതെ, മറ്റാഗ്രഹങ്ങളൊന്നുമില്ലാതെ, അന്യാഭിലാഷിത, അന്യ അഭിലാഷം, മറ്റാഗ്രഹങ്ങൾ ശൂന്യം ഇല്ലാതെ, ജ്ഞാനവും കർമ്മ ആദിയും അനാവൃതം എന്ന് പറഞ്ഞാൽ മൂടപ്പെടാതെ, ആനുകൂല്യേന കൃഷ്ണാനു, ഭഗവാന് അനുകൂലമായിട്ട് ശീലനം പ്രവർത്തിക്കുന്നവർ, അവനാണ് ഉത്തമനായിട്ടുള്ള ഭക്തി. അപ്പൊ ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ അടുത്ത ഇതിൽ നമുക്ക് കാണാം, ഭൗതികമായിട്ടുള്ള ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനത്തിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലൂടെയോ ഉള്ള നേട്ടമോ ആഗ്രഹിക്കാതെ, അതാണ് അന്യാഭിലാഷിത ശൂന്യം. പരമഭഗവാനായ കൃഷ്ണനോട് ഒരാൾ അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം, ആനുകൂല്യേന കൃഷ്ണാനു എന്ന് പറയുമ്പോൾ ഭഗവാന് സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊന്നും ആഗ്രഹിക്കാതെ, ഭൗതികമായിട്ടുള്ള ഒരു ലാഭമോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അഷ്ടസിദ്ധികൾ കിട്ടണമെന്നോ, എനിക്ക് ഭഗവാനായി മാറണം, ഇനി ഞാനും ദൈവമായി മാറണം എന്നുള്ള ചിന്തയോ, ഇതൊന്നുമില്ലാതെ, ഊഹാപോഹങ്ങളിലൂടെയുള്ള തത്വപരമായിട്ടുള്ള ചിന്തയോ ഒന്നുമില്ല, അതിൽ നിന്ന് ഒരു നേട്ടവും ആഗ്രഹിക്കാതെ ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യുന്ന സ്നേഹപൂർവമായിട്ടുള്ള സേവനമാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയും. അപ്പൊ ഇവിടെ 24 മണിക്കൂറും നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കുന്ന, ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ാണ് ഭക്തി. അതിന് ഒരു ഉദാഹരണം കംസൻ എന്താണ്? ഊണിലും ഉറക്കത്തിലും ഓരോ നിമിഷത്തിലും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കംസൻ ഒരു ഉത്തമ ഭക്തനാണോ? ഈ ഒരു ശ്ലോകം മനസ്സിലാക്കിയത് വെച്ചിട്ട് അല്ല, അത് കൃഷ്ണനെ കൊല്ലാൻ, കൃഷ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് അയാൾ എങ്ങനെ ചെയ്യേണ്ടത്? അതിനെന്താ വിപരീത ഭക്തി, അങ്ങനെ എന്തോ പറയില്ലേ?
എന്താ മാതാജി കേട്ടില്ല? പ്രതികൂലമായ ചിന്ത. ആ ഈ വേറെ ഏതോ ഒരു മാതാജി എന്തോ പറഞ്ഞല്ലോ, ഗീതാ മാതാജിയാണോ? അത് എന്താണ് എനിക്ക് ശരിക്കും വാക്ക് കംസനെ കൃഷ്ണനെ കൊല്ലണം എന്നുള്ള ആ ചിന്തയിലുള്ള ഭക്തി എന്തോ ഒരു വാക്ക് വൈര പറഞ്ഞതൊരു ഓർമ്മ, പക്ഷെ കൃത്യമായിട്ട് ഓർമ്മയില്ല. ഏതാ ഗീതാ മാതാജി എന്ന് പറയൂ? അതെന്തോ ഭാഗ്യഭക്തിയോ അങ്ങനെ എന്തോ ഒരെണ്ണം മാതാജി പറഞ്ഞില്ലേ? സ്നേഹത്തോടെ അല്ല ദേഷ്യത്തോടെ ഉള്ളൊരു എന്റെ വാക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ നമ്മളിവിടെ ഇപ്പം വിജയമാതാജിയും വിജയനാണു മാതാജിയും വിജയകുമാരി അമ്മ മാതാജിയും പറഞ്ഞ പോലെ ഇവിടെ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ ഈ ശ്ലോകത്തിൽ ഒരു വാക്ക് പ്രധാനപ്പെട്ട വാക്കാണ്. എന്താണ്? ആനുകൂല്യത്തിന് ഭഗവാൻ അനുകൂലമായിട്ട്, അതായത് ഭഗവാനെ സ്നേഹപൂർവമായ സ്നേഹത്തോടെ, അത് മാത്രമേ ഉള്ളൂ ശുദ്ധഭക്തി. ഭഗവാനോട് ദേഷ്യത്തോടു കൂടി ഭഗവാനെ 24 മണിക്കൂറും ചിന്തിക്കാന്ന് പറഞ്ഞാൽ അത് ഭക്തിയല്ല. അത് ഒരിക്കലും ശുദ്ധഭക്തിയുടെ കാറ്റഗറിയിൽ വരില്ല. അപ്പൊ അതാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും, ശുദ്ധഭക്തി എന്ന് പറഞ്ഞാൽ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനെ അങ്ങേ പ്രീതിപ്പെടുത്താൻ, ഭഗവാനെ സ്നേഹത്തോടെ സേവനം ചെയ്യും, തിരിച്ചൊരു തരി പോലും ആഗ്രഹമില്ലാതെ. ഏതൊക്കെ അവസ്ഥയിൽ തന്നെ താൻ ഉണ്ടെങ്കിലും, എത്ര പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും അതൊന്നും കാര്യമാക്കാതെ ഭഗവാനെ ഒരു പരിഭവം പോലും പറയാതെ. ചില ആൾക്കാരുണ്ട് ഭക്തിയിലൊക്കെ വന്ന് കുറെ കഴിയുമ്പോൾ, ദൈവമേ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും പരീക്ഷണം, നിന്റെ പരീക്ഷണങ്ങളൊക്കെ നിർത്തിക്കൂടെ, എന്തേ എനിക്ക് ഈ വേദനകളൊക്കെ തന്നു. നമ്മളെ ചില ഭഗവാന്റെ പ്രാർത്ഥനയിലൊക്കെ ചില കവിതകളും അല്ലെ കീർത്തനത്തിലൊക്കെ ഓരോ ആൾക്കാർ സ്വന്തമായിട്ട് രചിച്ച കീർത്തനങ്ങളിലൊക്കെ ഭഗവാനെ എനിക്ക് ഈ വേദന തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭക്തിപൂർവ്വം ഒക്കെ ചൊല്ലുന്നതാണ്. പക്ഷെ അത് ശുദ്ധഭക്തിയല്ല. ശുദ്ധഭക്തിയായിട്ടുള്ളവർക്ക് തനിക്ക് എന്ത് സംഭവിച്ചാലും അതൊന്നും അവര് കാര്യമാക്കണില്ല. അവർക്ക് ഭഗവാൻ സന്തോഷമായിട്ടിരിക്കുക, ഭഗവാനെ സേവനം ചെയ്യുക, ഭഗവാനെ സ്നേഹിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതിന് ഉത്തമ ഉദാഹരണം നമുക്ക് പറയാം, ഗോപിമാരല്ലേ. ആ കഥ നമുക്കെല്ലാം അറിയാം. ഒരിക്കൽ ഭഗവാന് പനി വന്നു. പനി വന്നപ്പോൾ പനി മാറാനായിട്ട് തന്റെ ഭക്തരുടെ പാദധൂളി തലയിൽ വെച്ചാലേ പനി മാറുകയുള്ളൂ. അങ്ങനെ നാരദന്റെ അടുത്ത് പറയും ഭക്തന്മാരെ അങ്ങനെ ഒരു ഭക്തന്റെ പാദധൂളി കൊണ്ടുവരാൻ. നാരദൻ ചെന്ന് ഭാര്യമാരുടെ അടുത്ത് ചോദിച്ചു, ഭഗവാന്റെ ഭാര്യമാരെ അടുത്ത് ചോദിച്ചപ്പോ എന്താണ്, അയ്യോ ഞങ്ങളുടെ പാദധൂളിയോ, ഞങ്ങള് ഭഗവാന്റെ തലയിൽ ഞങ്ങളുടെ പാദധൂളി വെച്ചാൽ ഞങ്ങള് എവിടെ പോവും? നരകത്ത് പോവും. അപ്പൊ അവര് ഭയപ്പെടുന്നു നരകത്തെ. ഭഗവാന്റെ സേവനത്തെക്കാളും കൂടുതൽ അവർ നരകത്തെ ഭയപ്പെടുന്നു. അപ്പൊ എന്താണ് അടുത്തതിൽ പോകുന്നത്? ഗോപിമാരടുത്ത് പോകുമ്പോ അവരെന്താണ്, ഞങ്ങള് നരകത്തിലോ എവിടെ വേണേലും പോയിക്കോട്ടെ, ഭഗവാന്റെ ആ വേദന മാറണം, പനി മാറണം, അത് മാത്രമേ, തലവേദന മാറണം, അത് മാത്രമേ ഞങ്ങൾക്ക് ഉള്ളൂ. അതാണ് സ്നേഹപൂർവമായിട്ടുള്ള സ്നേഹം, ശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. അത്രയും ഉയർന്ന തരത്തിലുള്ള ഉത്തമമായിട്ടുള്ള ഭക്തിയാണ് ശുദ്ധഭക്തി. ഈ 6 ഗോസ്വാമിമാരും ആ ശുദ്ധഭക്തി തലത്തിലുള്ളവരാണ്. കാരണം ഇവരൊക്കെ എല്ലാം ഉപേക്ഷിച്ച് ഗോസ്വാമിമാരായതാണ്. വളരെ എന്താണ്, ഇപ്പൊ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി എന്നൊക്കെ പറയുമ്പോ അവര് നവാബ് ഹുസൈൻ ഷായിൽ നിന്ന് റിട്ടയർമെന്റ് ഒക്കെ വാങ്ങിച്ചു വന്നപ്പോ ഒരു ഷിപ്പ് നിറച്ചും സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ചു. അതിനെല്ലാം 50% ഭക്തിയുത സേവനത്തിന്, 25% തന്റെ കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും, പിന്നെ 25% മാത്രമേ അവര് വെച്ചോളൂ എന്തേലും അത്യാവശ്യത്തിന്. അവസാനം അതും ഉപേക്ഷിച്ചു. അവർക്ക് ഒരു വീട് പോലും ഇല്ല. എവിടെയാണ് താമസിക്കുന്നത്? ഓരോ ദിവസവും ഓരോ മരച്ചൂട്ടിലാണ് അവര് കഴിയുന്നത്. അതുപോലെ പല ഗോസ്വാമിമാരും വലിയ സമീന്ദാറിന്റെ മക്കളാണ്. ഉയർന്ന വീട്ടില്, അത്രയും റിച്ച് ഫാമിലി എന്ന് വന്നവരാണ്. അവരെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വന്നു. അപ്പൊ അവര് എല്ലാം ശുദ്ധ ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം നമുക്ക് രൂപഗോസ്വാമി ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ, ഇനി എന്ത് പറഞ്ഞാലും വേറെ ഒരു ഭക്തിയും ഉത്തമ ഭക്തിയാവില്ല. ഭഗവാന് സ്നേഹപൂർവ്വം ഒന്നും ആഗ്രഹിക്കാതെ, അതാണ് നമ്മള് ശ്രദ്ധിക്കേണ്ട. അന്യ അഭിലാഷിതാ ശൂന്യം. ഞാൻ ഭക്തി ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് എപ്പോഴും നല്ലത് വരണം, എനിക്കെന്നും എപ്പോഴും സുഖം കിട്ടണം, ഇങ്ങനൊന്നും ആഗ്രഹിക്കില്ല ഉത്തമ ഭക്തർ. അതാണ് ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം.
അപ്പൊ ഇവിടെ സ്വരൂപ ലക്ഷണം എന്ന് പറയുന്നത് കൃഷ്ണാനുശീലനം ആനുകൂല്യേന. കൃഷ്ണാനുശീലനം ആനുകൂല്യേന കൃഷ്ണാനു, ഭഗവാനെ അനുകൂലമായിട്ട് അനുശീലനം. അനുശീലനം എന്ന് പറഞ്ഞാൽ, ശീലനം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കുക. എങ്ങനെ പ്രവർത്തിക്കണം? ഭഗവാന് വേണ്ടി പ്രവർത്തനങ്ങൾ, ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യണം? നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളുടെ സൗകര്യത്തിനൊത്ത് ചെയ്യുകയാണോ ചെയ്യേണ്ടത്? അല്ല. അതാണ് പ്രധാനപ്പെട്ടത്. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നത് അത് ആചാര്യന്മാരുടെ പാത പിന്തുടർന്ന് വേണം ചെയ്യാൻ. അതാണ് ഭഗവാന്റെ പ്രീതിപ്പെടുത്തുന്നത്. കാരണം നമുക്കറിയില്ല, നമ്മളെല്ലാം ബദ്ധാത്മാക്കളാണ്. നമ്മൾ വിചാരിക്കും ഞാൻ ഇങ്ങനെ ചെയ്താൽ ഭഗവാനെ പ്രീതിപ്പെടുത്തും. ഇല്ല, ഭഗവാൻ എന്താണ് ശരിക്കും പ്രീതിപ്പെടുത്തുന്നതെന്ന് ആചാര്യന്മാർക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ പരമ്പര ഫോളോ ചെയ്യുന്നത്. അത് ആ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാരുടെ പാൽപാദം പിന്തുടർന്ന് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ശീലിക്കണം. അപ്പൊ അവിടെയും ഒരു ലൂപ്പ് ഹോൾ ഇല്ലാതെയാണ് നമുക്ക് രൂപഗോസ്വാമി ഈ ഒരു ശ്ലോകം തന്നതല്ലേ. ആനുകൂല്യേന കൃഷ്ണാനുശീലനം, അതായത് കൃഷ്ണ അനുശീലനം. അനുശീലനം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിൽ പ്രവർത്തിക്കും. പക്ഷെ അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. ഭഗവാനെ പ്രവർത്തിക്കുന്നത് ആചാര്യന്മാരുടെ പാത പിന്തുടർന്നുകൊണ്ട്. നമ്മൾക്കിപ്പം നമ്മുടെ ആയിട്ടുള്ള പ്രഭുപാദർ നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ഭക്തിയിൽ ചെയ്യേണ്ടത്. ആ പാത പിന്തുടർന്ന് നമ്മൾ ഭക്തി ചെയ്യണം. ആ പ്രവൃത്തിയാണ്, അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി മാത്രമേ ഉത്തമ ഭക്തി ആവുകയുള്ളൂ. അപ്പൊ നമുക്ക് തോന്നുന്ന പോലെ എനിക്ക് ഭഗവാനെ വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ ഭഗവാനെ സേവ ചെയ്യുമെന്ന് പറയുന്നത് അത് ഉത്തമ ഭക്തി ആവില്ല. അതാണ് സ്വരൂപ ലക്ഷണത്തിൽ പറയുന്ന കൃഷ്ണ അനുശീലനം, ഫോളോയിങ് ആചാര്യ. പിന്നെ ആനുകൂല്യന, ഭഗവാന് അനുകൂലമായിട്ട്. ഇനി തടസ്ഥ ലക്ഷണം എന്ന് പറഞ്ഞാൽ അന്യാഭിലാഷിത ശൂന്യം, മറ്റ് അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ജ്ഞാന കർമാദി അനാവൃതം. എന്തൊക്കെ കർമ്മവും ജ്ഞാനവും ഒന്നും മൂടപ്പെടാത്ത ഭക്തിയായിരിക്കണം. ഇതാണ് ഇവിടെയും പറഞ്ഞത്. വൈദിഭക്തി, ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരം മതഗ്രന്ഥങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് ഭഗവത് സേവനം നടത്തുകയും അത്തരം സേവനത്തെ വൈദിഭക്തി എന്ന് പറയും. അപ്പൊ ഭക്തി തന്നെ 2 ടൈപ്പ് ഭക്തിയുണ്ട്. വൈദി സാധനാ ഭക്തിയും രാഗാനുഗ ഭക്തിയും. വൈദി ഭക്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെല്ലാം വൈദി ഭക്തിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. നമുക്കറിയില്ല, ഭഗവാനോട് നമുക്ക് പ്രേമവും ഇല്ല. നമ്മളോട് ആചാര്യന്മാര് പറയുന്നു, അത് നമ്മൾ ചെയ്യുന്നു. അതാണ് ആചാര്യന്മാരുടെ കൽപ്പന പ്രകാരം ഗ്രന്ഥങ്ങളിൽ എന്താണോ നിർദ്ദേശിച്ചത് അത് കണക്ക് നമ്മൾ സേവനം ചെയ്യുന്നു. ആചാര്യന്മാരെന്താണ് നമുക്ക് പറഞ്ഞു തന്നത്? എല്ലാ ദിവസവും 16 മാല നാമം ജപിക്കണം. പിന്നെന്ത് പറയുന്നു? 4 യമനിയമങ്ങൾ പാലിക്കണം. ഭഗവാന് ആരതി ചെയ്യണം. എല്ലാ ദിവസവും ഭാഗവതം വായിക്കണം. ഭക്തന്മാരുമായിട്ട് സംഘം ചേരണം. ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞത് കൊണ്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഭഗവാനോട് പ്രേമമൊന്നും വന്നിട്ടില്ല. ഭഗവാന് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊന്നും നമുക്കിപ്പോ അറിയില്ല. അങ്ങനെ ചെയ്യുന്ന ഭക്തി എന്താണ് വിളിക്കുന്നത്? അങ്ങനെ ഭഗവാന് സേവനം ചെയ്യുന്നവരെ വൈദിഭക്തി എന്ന് പറയും. എന്നാൽ രാഗാനുഗ ഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ, ഈ വൈദിഭക്തി കുറെ നാള് ചെയ്തു കഴിയുമ്പോൾ, നമ്മളുടെ ഹൃദയമൊക്കെ ശുദ്ധീകരിക്കുമ്പോൾ നമ്മൾ രാഗാനുഗ ഭക്തിയിലേക്ക് ഉയരും. ആ ഭക്തിയിൽ വരുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് ഭഗവാനോടുള്ള പ്രേമം വളരും. ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധം നമുക്ക് സ്ഥാപിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഭക്തിയാണ് രാഗാനുഗ ഭക്തി. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനി വരുന്ന ക്ലാസ്സുകളിലൊക്കെ കാണും. എന്താണ് വൈദ്യസാധന ഭക്തി, രാഗാനുഗ ഭക്തി, ഇതെല്ലാം. അപ്പൊ ഇപ്പൊ നമ്മള് ഒരു ശ്ലോകമാണ് ഈ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ, ഈ ഒരു ശ്ലോകമേ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പൊ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഭക്തി രസാമൃത സിന്ധു എന്ന് പറയുന്ന ഈ പുസ്തകം ശരിക്കും ഇതിന്റെ സമ്മറി ആയിട്ടേ നമ്മളുടെ കയ്യിലുള്ളൂ. നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് ശ്രീല പ്രഭുപാദർ രചിച്ച സമ്മറിയാണ്. അത് ഓരോ ശ്ലോകവും ശ്ലോകത്തിന്റെ വിവർത്തനവും ഇതൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അത് ശരിക്കുള്ള ഭക്തി രസാമൃത സിന്ധുവിലും ഉണ്ട്.
എന്നാൽ പ്രഭുപാദർ രചിച്ചത് സമ്മറി മാത്രമേ ഉള്ളൂ. കാരണം പ്രഭുപാദർ ആ സമയത്ത് തന്റെ വാർദ്ധക്യ തലത്തിൽ നല്ല പ്രായമായിരിക്കുകയാണ്. അദ്ദേഹത്തിന് അറിയില്ല ഇതിന്റെ എല്ലാ ശ്ലോകങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്താൽ ഈ ഇത് നിലനിൽക്കുമോ, ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അത്രയും സമയമൊക്കെ ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് അദ്ദേഹത്തിന് ഉറപ്പില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇതിന്റെ സത്ത ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഇതിന്റെ സമ്മറി ആയിട്ട് നമുക്ക് ആ പുസ്തകം ഉള്ളത്. നമ്മൾ പുസ്തകം ഉള്ളവർ നോക്കിയാൽ മനസ്സിലാവും, അതിനകത്ത് ശ്ലോകങ്ങളായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പോ ശരിക്കും ഈ ഭക്തിരസാമൃത സിന്ധു നമ്മുടെ രൂപഗോസ്വാമി രചിച്ചതിൽ 2400ഓളം ശ്ലോകങ്ങളുണ്ട്. ഈ 2400ഓളം ശ്ലോകങ്ങളും അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും പ്രഭുപാദർ കുറച്ച് നാളുകൂടെ ജീവിച്ചിരുന്നെങ്കിൽ നമുക്കത് കിട്ടിയേനെ. പക്ഷെ കുഴപ്പമില്ല, പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള മറ്റ് മഹാരാജൊക്കെ അതിന്റെ ട്രാൻസ്ലേഷൻ ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രഭുപാദർ രചിച്ച ട്രാൻസ്ലേഷൻ മാത്രമേ പഠിക്കേണ്ടതായിട്ടുള്ളൂ. ട്രാൻസ്ലേഷൻ അല്ല, ആ സമ്മറി ബുക്ക് മാത്രം പഠിച്ചാൽ മതി. അപ്പൊ ഈ ഭക്തി രസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറഞ്ഞേ? എന്താണ് സിന്ധു? കടൽ. കടല്. ഈ കടലിനെ നമ്മൾ സമുദ്രം. ഈ സമുദ്രത്തെ നമ്മൾ 4ആയിട്ട് ഇതിനെ നമ്മളല്ല, രൂപഗോസ്വാമി വിഭജിച്ചിട്ടുണ്ട് 4ആയിട്ട്. ഉത്തര വിഭാഗം, പൂർവ വിഭാഗം, ദക്ഷിണ വിഭാഗം, പശ്ചിമ വിഭാഗം. അതായത് നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, അങ്ങനെ ഈ കടലിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തു. ഉത്തര വിഭാഗം, പൂർവ വിഭാഗം, ദക്ഷിണ വിഭാഗം, പശ്ചിമ വിഭാഗം. അതില് പൂർവ വിഭാഗത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അതാണ് തുടക്കം. അവിടെ ഇൻട്രൊഡക്ഷനും, പിന്നെ ഇന്ന് നമ്മൾ കണ്ടത് ഇൻട്രൊഡക്ഷൻ ആണ്. ഇനി നമ്മൾ അടുത്ത മൊത്തവും 19 അധ്യായങ്ങളുണ്ട്. ഈ 19 അധ്യായങ്ങളാണ് ഇനി വരുന്ന ഓരോ ക്ലാസ്സിലും നമ്മൾ ഓരോരോ അധ്യായം വെച്ച് കാണും. ഇന്ന് നമ്മൾ ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് കണ്ടത്. ഇനി 19 അധ്യായങ്ങൾ കൂടെയുണ്ട്. ഇത് ഇത്രയും വരുന്നതാണ് പൂർവ വിഭാഗം. പിന്നെ ദക്ഷിണ വിഭാഗമുണ്ട്, പശ്ചിമ വിഭാഗമുണ്ട്, ഉത്തര വിഭാഗമുണ്ട്. അങ്ങനെ മൊത്തം 51 അധ്യായങ്ങളാണ് ഉള്ളത്. പക്ഷെ നമ്മള് ഈ ലെവൽ 3 ക്ലാസ്സിലും കൂടാതെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലും പൂർവ്വ വിഭാഗം മാത്രം പഠിച്ചാൽ മതി. ഈ ദക്ഷിണ വിഭാഗം, പശ്ചിമ വിഭാഗം, ഉത്തര വിഭാഗം ഒന്നും വേണ്ട. അത് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ തന്നെയാണ് പറഞ്ഞത്. ഭക്തിശാസ്ത്രിയിലൊക്കെ വരുന്നവർക്ക് ഈ പൂർവ്വ വിഭാഗം വരെ പഠിച്ചാൽ മതി. കാരണം ഇവിടെയാണ് പ്രാക്ടിക്കലി നമ്മൾ എങ്ങനെ ഭക്തി ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഭാഗമാണ് ഈ ഇൻട്രൊഡക്ഷനും 19 അധ്യായങ്ങളും. ബാക്കിയുള്ളതൊക്കെ കുറച്ചുകൂടെ നമ്മൾ ഭക്തിയിൽ ഉയർന്നിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അത് നമുക്കിപ്പോ വൈദ്യസാധന ഭക്തിയിലുള്ളവർക്ക് അത് വായിച്ചാൽ അത്രയും മനസ്സിലാകില്ല, അത് ഉൾക്കൊള്ളാനും സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ ഇപ്പൊ നിന്നാ മതി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ലെവൽ 3 ഈ 19 അധ്യായം മാത്രം പഠിച്ചാൽ മതി, ഇൻട്രൊഡക്ഷൻ തൊട്ട് 19 വരെ. എന്നാൽ നമ്മുടെ പുസ്തകത്തിൽ 51 അധ്യായങ്ങളും ഉണ്ട്. അപ്പൊ ഈ സിന്ധുവിനെ 4ആയിട്ട് വിഭജിച്ചു, ഡിവൈഡ് ചെയ്തു. പൂർവ വിഭാഗ, ദക്ഷിണ വിഭാഗ, പശ്ചിമ വിഭാഗ, ഉത്തര വിഭാഗ. അതിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ കണ്ടു. ഇനി ഈ പൂർവ വിഭാഗത്തെ തന്നെ വീണ്ടും 4 ലഹരികളായിട്ടാണ് അതിനെ പറയുന്നത്. 4 ലഹരികളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ലഹരികൾ എന്ന് പറഞ്ഞാൽ തിരകൾ. ആ കടലിന്റെ ഈസ്റ്റേൺ ഡിവിഷൻ, ഈസ്റ്റ് സൈഡിലുള്ള പൂർവ്വ വിഭാഗത്തിലെ വീണ്ടും 4ആയിട്ട് ഡിവൈഡ് ചെയ്തു. അതാണ് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇൻട്രൊഡക്ഷനും ആദ്യത്തെ അധ്യായവും വരുന്നത് സാമാന്യ ഭക്തി. പിന്നെ സാധനാഭക്തി. സാധനാഭക്തിയിൽ വരുന്നത് 2 തൊട്ട് 16 വരെയുള്ള അധ്യായങ്ങൾ സാധനാഭക്തിയിൽ വരും. പിന്നെ ഭാവഭക്തി 17ഉം 18ഉം, പ്രേമഭക്തി 19. അത്രയുമാണ് പൂർവ്വ വിഭാഗത്തിലുള്ളത്. അപ്പൊ നമ്മുടെ ലെവൽ 3 ഇത്രയും അധ്യായങ്ങളാണ് പഠിക്കാനുള്ളത്. നമ്മളിപ്പോ ഏത് ഭക്തിയിലാണ് നിൽക്കുന്നത്? ഭക്തിരസാമൃത സിന്ധുവിലെ പൂർവ്വ വിഭാഗത്തിലെ ലഹരിയായിട്ടുള്ള സാമാന്യ ഭക്തി, അതിലാണ് നമ്മൾ ഇന്ന് തുടങ്ങിയത്. സാമാന്യ ഭക്തിയിൽ വരുന്നതാണ് ജനറൽ ഡിസ്ക്രിപ്ഷൻസ്, അതായത് ഇൻട്രൊഡക്ഷനും അധ്യായം 1 ആണ് ഇവിടെ വരുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ സാമാന്യ ഭക്തി
ഇനി നാളെ നമ്മൾ സാമാന്യ ഭക്തിയിലെ അധ്യായം 1 കാണും. ഇതില് ആദ്യം പറയുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വരും. നമ്മളൊരു കടലിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തു. ആ കടലിന്റെ പൂർവ്വ ദിശ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതിനെ ഭഗവത് ഭക്തി ഭേദ എന്ന് വിളിക്കും. അതിനെ തന്നെ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, 19 അധ്യായം ഉണ്ട്. ആ പൂർവ്വ ദിശയെ വീണ്ടും 4 ലഹരികളായിട്ട് ഡിവൈഡ് ചെയ്തു, 4 തിരകളായിട്ട്. അതില് സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, ഇത്രയാണ് നമുക്ക് കാണാനുള്ളത്. ഇന്ന് നമ്മൾ ഇൻട്രൊഡക്ഷന് ഒന്നും സാമാന്യ ഭക്തിയിൽ വരും. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ? ഇത് കുറച്ച് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ബുക്കാണ്. ഉപദേശാമൃതമാണല്ലേ ഉള്ളതിൽ ഏറ്റവും എളുപ്പം. പിന്നെ ഈശോപനിഷത്ത് കുറച്ച് ഫിലോസഫിക്കലാണ്, കുറച്ച് പാടായിട്ട് തോന്നും. ഇതും കുറച്ച് നമുക്ക് ആ ഭക്തിയുടെ രസത്തിലേക്കൊക്കെ എത്താൻ കുറച്ച് കഥകളൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാൽ ഈ ഫിലോസഫി ഒക്കെ പറയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും. ഹരേ കൃഷ്ണ. അപ്പോ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇപ്പൊ കംസൻ ഉത്തമ ഭക്തനാണോ? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ല. കാരണം ഭഗവാൻ അനുകൂലമായിട്ടുള്ള രീതിയിലല്ല കംസൻ ഭഗവാനെ ചിന്തിക്കുന്നത്, അല്ലെ? അനുകൂലമല്ലാത്തത് കൊണ്ട് കംസൻ ഉത്തമ ഭക്തനല്ല. ഇനി ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. ഫലം പ്രതീക്ഷിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ഉത്തമ ഭക്തരാണോ? അല്ല. അല്ല. അതാണ് അന്യാഭിലാഷിതാശൂന്യം എന്ന് പറയുന്നത്. ഒന്നും ആഗ്രഹിക്കാതെ. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃത്തിനാർജുന, 7.16 ഒരു ശ്ലോകം. എന്തായിരുന്നു? 4 പേര് എന്നെ ആരാധിക്കാൻ വരുന്ന 4 പേര്. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. അപ്പൊ ഈ 4 പേര്, അർത്ഥ ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി, ഈ 4 പേര് ആ 4 പേര് എന്റെ അടുത്ത് സമീപിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇവരിൽ ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. കാരണം ജ്ഞാനി എന്ന് പറയുന്നവർ എങ്ങനെയാണ്? അവർക്ക് ഭഗവാനെ ഒന്നും ആഗ്രഹിച്ചല്ല അവര് ഭഗവാന്റെ അടുത്ത് ചെല്ലുന്നത്. അവർക്കറിയാം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഞാൻ അദ്ദേഹത്തിന്റെ സേവകനാണ്. പക്ഷെ ഭഗവാനെ വ്യക്തമായിട്ട് അവർക്ക് അറിയില്ല. കൂടുതൽ ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടി ചെല്ലുന്നു. അപ്പൊ അതാണ് ജ്ഞാനി. ജ്ഞാനി ഒരു ശുദ്ധഭക്തനാണോ അല്ലയോ? ആണ്, ശുദ്ധഭക്തനാണ്. ഓക്കെ, ജ്ഞാനി ഒരു ശുദ്ധഭക്തനാണ്. പക്ഷേ അതിൽ വേറെ വ്യത്യാസം വരുന്നുണ്ട്. ചില ജ്ഞാനികളൊക്കെ ശുദ്ധഭക്തരാണ്, ചില ജ്ഞാനികൾ ശുദ്ധഭക്തരല്ല, അങ്ങനെയും വരുന്നുണ്ട്. ഇപ്പോ 4 കുമാരന്മാര് ജ്ഞാനികളായിരുന്നു. അവർക്ക് അവസാനം മനസ്സിലായി പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണ്, ഭഗവാന് രൂപമുണ്ട്. അവര് ഭഗവാനിൽ അവസാനം ശരണം പ്രാപിക്കുന്നു. അവര് ശുദ്ധഭക്തരാണ്. പിന്നെ ഉദ്ധവർ ഒരു ജ്ഞാനിയായിരുന്നു, അദ്ദേഹവും ശുദ്ധഭക്തരാണ്. ഇനി നമ്മൾ ചൈതന്യ ചരിതാമൃതം എടുക്കുമ്പോൾ അവിടെ കേശവ കശ്മീരി എന്ന് പറയുന്ന ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരു ശുദ്ധഭക്തനല്ല. അദ്ദേഹത്തിന് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു, അതെല്ലാം കേൾക്കുന്നു, പക്ഷെ അദ്ദേഹം ശുദ്ധഭക്തന്റെ ലെവലിലോട്ട് വന്നിട്ടില്ല. അപ്പൊ ജ്ഞാനികളിൽ തന്നെ ചിലര് ശുദ്ധഭക്തരാണ്, ചിലര് ശുദ്ധഭക്തരല്ല. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം എന്താണ് നമ്മൾ പറഞ്ഞു? അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥി, ഈ 4 പേര് ശുദ്ധഭക്തരാണോ? അല്ല. കാരണം അവർ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് എന്റെ ദുഃഖം മാറണം, എനിക്ക് പണം വേണം, അല്ലെങ്കിൽ എന്താണെന്ന് അറിയാനുള്ള അങ്ങനെയുള്ള ആൾക്കാരാണ്. ശരി, അതില് നമ്മള് അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥിയില് നമ്മൾ ദുഃഖം കാരണം ഭഗവാനെ വിളിച്ചതിന് ഉദാഹരണം നമ്മൾ ആരെയാ പറയാ? ഗജേന്ദ്രനെ ഉദാഹരണം പറയും. അപ്പൊ ഗജേന്ദ്രൻ ഉത്തമ ഭക്തനല്ലേ? അതാണ് നമ്മുടെ ചോദ്യം. തുടക്കത്തിലല്ലായിരുന്നല്ലോ, പിന്നല്ലായത്. അവിടെ ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ചത് എന്തുകൊണ്ടാണ്? നമുക്ക് ഭക്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഉണ്ടെങ്കിലേ ഭക്തി ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ശരീരം രക്ഷിച്ചാൽ, എനിക്ക് ഈ കാലിൽ ഇങ്ങനെ മുതല കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുമ്പോ
ഭക്തി ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഗജേന്ദ്രൻ ആനയായിട്ട് ഇരുന്നപ്പോ ആദ്യം ഭയങ്കരമായിട്ട് ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ആരും എന്നെ രക്ഷിക്കാനില്ല, കുടുംബക്കാരായിട്ടുള്ള ആനകളൊന്നും ഇല്ല, എല്ലാരും പോയി. അങ്ങനെയാണ് മനസ്സിലാക്കിയോ ഞാൻ എന്താണ് ഈ ചെയ്തത്, ഇത്രയും നാള് ഞാൻ വെറുതെ കളഞ്ഞല്ലോ. ആ ഭഗവാനെയാണ് ശരണം പ്രാപിക്കേണ്ടതെന്ന് മനസ്സിലാക്കി ഭഗവാന് താമര കൊടുത്ത് ഭഗവാനെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോഴും ഗജേന്ദ്രൻ എന്താണ്, ആ ഗജേന്ദ്രന്റെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും. ആദ്യമേ കൃഷ്ണ എന്നെ രക്ഷിക്കണേ എന്നല്ല പറയുന്നത്, ഭഗവാനെ അങ്ങ് പ്രകീർത്തിച്ച് ഇത്രയും വേദന അനുഭവിച്ചു. 1000 കൊല്ലത്തോളം ഈ മുതല ഇങ്ങനെ കാല് കടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവസാനമാണ് ഗജേന്ദ്രൻ പറയുന്നത് ഭഗവാനെ എന്നെ ഈ ഇതിൽ നിന്ന് രക്ഷിക്കണേ. അപ്പൊ അവിടെ ഗജേന്ദ്രനെ ശരിക്കും നമ്മൾ ഒരു ഉത്തമ ഭക്തനല്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ആ ശുദ്ധഭക്തന്റെ ലെവലിലോട്ട് വന്നു, ആ ശുദ്ധഭക്തന്റെ ലെവലിലേക്ക് വന്നു. എന്നാൽ തന്നെ രക്ഷിക്കണം, കാരണം ശരീരം ഉണ്ടെങ്കിലല്ലേ തനിക്ക് സേവനം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഭഗവാൻ വന്ന് രക്ഷിച്ചു, അദ്ദേഹത്തിനെ ശുദ്ധഭക്തനെ ലെവലിലോട്ട് പോയി. അതേപോലെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്താണ് ദ്രൗപദി ഭഗവാനെ വിളിച്ചു. അപ്പൊ ദ്രൗപദി സ്വന്തം കാര്യത്തിന് വേണ്ടി വിളിച്ചതല്ലേ? ദ്രൗപദി ഒരു ശുദ്ധഭക്തയാണോ? അപ്പൊ നമുക്ക് അവര് ശുദ്ധഭക്തരല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ദ്രൗപദി ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഗോവിന്ദ, ഗോപാല, മാധവ, മുകുന്ദ ഇങ്ങനെ ആരെ ഭഗവാനെ ആണ് 2 കൈകളും ഉയർത്തി ഭഗവാനെയാണ് ദ്രൗപദി വിളിച്ചത്. അപ്പൊ തനിക്ക് ഒരു പ്രശ്നം വരുമ്പോ അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി പൂർണ്ണ ശരണാഗതി സ്വീകരിച്ച വ്യക്തികളാണ് ഈ ഗജേന്ദ്രനും ദ്രൗപദി. അപ്പൊ നമ്മളെ അവരെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇവര് ശുദ്ധഭക്തരല്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവര് നമ്മുടെ ശരീരം ഭക്തി ചെയ്യണമെങ്കിൽ ശരീരം പ്രധാനമാണ്. അപ്പോ ആ ശരീരത്തെ നിലനിർത്താൻ വേണ്ടി അവര് ഭഗവാനെയാണ് വിളിച്ചത്. അതുകൊണ്ട് അവരെ ശുദ്ധഭക്തരല്ല എന്ന് നമ്മൾ കാറ്റഗറി ചെയ്യാൻ പറ്റില്ല. ധ്രുവ മഹാരാജ് എങ്ങനെയാണ്? ധ്രുവ മഹാരാജ് തുടക്കത്തിൽ ഭൗതികതയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഭഗവാനെ കണ്ടപ്പോ ഭൗതികത മറന്ന് ഭഗവാനെ കാണാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ സമ്പത്തെന്ന് മനസ്സിലാക്കി. എന്നാലും ധ്രുവന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ധ്രുവ മഹാരാജാവിനെ നമുക്ക് ശുദ്ധ ഭക്തനായിട്ട് കാറ്റഗറി ചെയ്യാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ ആഗ്രഹം ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനം എനിക്ക് വേണം, ആ ഒരു ആഗ്രഹം ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് നീ കുറച്ചു നാള് ആ ഒരു ആഗ്രഹം നീ ആഗ്രഹിച്ചത്. ഈവൻ ഭഗവാനെ കണ്ടപ്പോ ഞാനൊരു പൊട്ടിയ കുപ്പിച്ചില്ല് ആണല്ലോ ഞാൻ ആഗ്രഹിച്ചതെന്ന് തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം കിടപ്പുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഉയർന്ന സ്ഥാനമായിട്ടുള്ള ധ്രുവലോകത്തിലേക്ക് അദ്ദേഹത്തിന് ആ സ്ഥാനം കൊടുത്തു. അപ്പം ധ്രുവ ഒരു ശുദ്ധഭക്തൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ധ്രുവൻ ഇപ്പം ഭഗവാന്റെ ധാമത്തിലല്ല, എവിടെയാ? ഭൗതിക ലോകത്ത് തന്നെയാണ്, അല്ലേ? ധ്രുവലോകത്താണ് ധ്രുവൻ. അതുപോലെ മഹാബലിനെയും നമുക്ക് ശുദ്ധഭക്തൻ എന്ന തലത്തിലാക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം എവിടെയാണ്? നമ്മുടെ ബലി മഹാരാജ് എവിടെയാണ്? സുതല ലോകത്തിലാണ്. ഇനി അടുത്ത മന്വന്തരത്തിൽ അദ്ദേഹം ആരാകും? ഇന്ദ്രനാകും. അദ്ദേഹം പാതാള ലോകം, നമ്മൾ പാതാളം എന്നാണ് നമ്മൾ കേരളത്തിലുള്ളവർ പറയുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തില് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ വാമന ലീലയില് ലോവർ പ്ലാനറ്ററി സിസ്റ്റത്തില് അത്തല, വിത്തല, സുത്തല, തലാതല, മഹാതല, രസാതല, പാതാള. അതിൽ ഏറ്റവും താഴെയുള്ള പാതാള ലോകത്തില് നാഗങ്ങളുടെ ലോകമാണ്, വാസുകിയൊക്കെ ഇരിക്കുന്ന ലോകമാണ്. ശരിക്കും നമ്മുടെ ക്ലിയർ ആയിട്ട് പറഞ്ഞ സുതല എന്ന് പറയുന്നത്, അതായത് എന്താണ്, ഭൂമിക്ക് താഴെയുള്ള അത്തല, വിത്തല, സുതല മൂന്നാമത് വരുന്ന ലോകത്തിലാണ് ഇപ്പൊ ബലി മഹാരാജാവ് ഉള്ളത്. അപ്പം സുതല ലോകത്തില് അവിടെ ഡോർ കീപ്പർ ആയിട്ട് ആരുണ്ട്? വാമനദേവനുണ്ട്, അല്ലേ? ഹരേ കൃഷ്ണ. ഇനി കുബ്ജേനെ പറയുകയാണെങ്കിൽ കുബ്ജ ശുദ്ധ ഭക്തിയുത സേവനമാണ്. കുബ്ജേനെ അറിയില്ലേ? കൂനിയായിട്ടുള്ള നമ്മുടെ മധുരയില്
മധുരയില് കൃഷ്ണൻ ചെല്ലുമ്പോ കൃഷ്ണനും ബലരാമനും ചെല്ലുമ്പോ ഒരു കൂനി കംസന് സുഗന്ധദ്രവ്യങ്ങൾ കൊടുക്കാൻ പോയി. അതാണ് കുബ്ജ. കുബ്ജയ്ക്ക് അഭിലാഷം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. അതില്ല അത് ശുദ്ധഭക്തിയിലല്ല. കുബ്ജ ശരിക്കും ഭഗവാന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി. അപ്പൊ കുബ്ജയ്ക്ക് ഭഗവാനെ ആസ്വദിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ള വേറെ ആഗ്രഹങ്ങൾ ഇല്ലാത്ത ഒരു ഭക്തി ആയിരുന്നില്ല. അതുകൊണ്ട് കുബ്ജയുടെ സമർപ്പണം അത് ശുദ്ധഭക്തി അല്ല. ഇനി വൈരാഗിയായിട്ടുള്ളവരില് ശുദ്ധഭക്തരായിട്ടുള്ളത് നമുക്ക് കാണാം. 6 ഗോസ്വാമിമാർ. അവരെല്ലാം ഉപേക്ഷിച്ചു. തന്റെ സമ്പത്തും വീടും എല്ലാം ഉപേക്ഷിച്ച് ഓരോ ദിവസവും ഓരോ മരച്ചോട്ടിലാണ് അവർ കഴിയുന്നത്. എന്തെങ്കിലും മധുകരി കിട്ടുന്നത് മാത്രം ഭക്ഷിച്ച് കഴിയുന്നവരാണ് 6 ഗോസ്വാമിമാർ. അവര് ശുദ്ധഭക്തരാണോ അല്ലയോ? ശുദ്ധഭക്തരാണ് അവര്. ശുദ്ധഭക്തരാണ്. ഇനി നമ്മുടെ ചൈതന്യ ചരിതാമൃതത്തിൽ ഒരു ഉദാഹരണമുണ്ട്. രാമേന്ദ്രപുരി. രാമേന്ദ്രപുരി എന്ന് പറയുന്നത് മാധവേന്ദ്രപുരിയുടെ ഒരു ശിഷ്യനാണ്. മാധവേന്ദ്രപുരി ആരാന്നറിയോ? മാധവേന്ദ്രപുരി എന്ന് പറയുന്നത് ഈശ്വരപുരിയുടെ ഗുരു. ഈശ്വരപുരി ആരാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ. അതെ അതെ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയുടെ ഗുരുവാണ് മാധവേന്ദ്രപുരി. മാധവേന്ദ്രപുരിക്ക് കുറെ ശിഷ്യന്മാരുണ്ട്. അതിലൊരു ശിഷ്യനാണ് നമ്മളുടെ ഈശ്വരപുരി. അതുപോലെ വേറൊരു ശിഷ്യനാണ് രാമചന്ദ്രപുരി. ഈ രാമചന്ദ്രപുരി വലിയ വൈരാഗിയാണ്. വൈരാഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഇത് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം മായാവാദികളുമായിട്ടുള്ള സമ്പർക്കം കാരണം ഭക്തന്മാരുടെ കുറ്റം കണ്ടുപിടിക്കും. എല്ലാത്തിനും കുറ്റം. ചൈതന്യ മഹാപ്രഭുവിനെ പോലും കുറ്റം പറയായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിനെ ഒക്കെ കുറ്റം പറയുന്നത് കൊണ്ട് അദ്ദേഹം പിന്നീട് മാധവേന്ദ്രപുരി മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിനെയും ഉപദേശിക്കാൻ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു രാമേന്ദ്രപുരി. അങ്ങനെ ഉള്ള വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹം ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ശുദ്ധഭക്തനാകുന്നില്ല. കാരണം ഭക്തന്മാരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയാണ് രാമേന്ദ്രപുരി. രാമേന്ദ്രപുരി എന്താണ്? ശുദ്ധഭക്തൻ അല്ല. അല്ലെ? അപ്പൊ നമുക്ക് ഈ ശുദ്ധഭക്തി എന്താണ് എന്ന് കാറ്റഗറൈസ് ചെയ്യാൻ ഇപ്പൊ സാധിക്കും. ആരൊക്കെയാണ് ശുദ്ധഭക്തർ? അപ്പോ ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ യശോദാമ്മ ഭഗവാന് അനുകൂലമായിട്ടാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ ആ യശോദാമ്മ കാരണം ഭഗവാൻ കരയുന്നുണ്ട്. ഭഗവാനെ വടി കൊണ്ട് അടിക്കാനിട്ട് ഓടിക്കുന്നുണ്ട്. അതുപോലെ ജഗന്നാഥ് മിശ്ര ചൈതന്യ മഹാപ്രഭു കുഞ്ഞായിരുന്നപ്പോ നിമായിനെ വഴക്ക് പറയുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ശുദ്ധഭക്തരാണോ? അവരനുകൂലമല്ലല്ലോ. ഭഗവാനെ ദേഷ്യം പിടിപ്പിക്കുന്ന സ്നേഹം കൊണ്ട് പ്രേമഭക്തി കൊണ്ട് അവര്. അതെ, അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഉദ്ദേശശുദ്ധി നമ്മൾ നോക്കണം. ഇപ്പൊ യശോദാമ്മ നമ്മുടെ ദാമോദര ലീലയിൽ കാണാം. ഭഗവാനെ താത്തി വെച്ചിട്ട് തിളച്ചു തൂകിയ പാലിന്റെ അടുത്തേക്ക് പോയി. അത് ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല. ഭഗവാനെ ദേഷ്യം പിടിപ്പിച്ചു. അപ്പൊ അതെന്താണ്? ശരിക്കും അത് ഭഗവാന് അനുകൂലമായിട്ടുള്ള കാര്യമല്ല യശോദാമ്മ ചെയ്തത്. ഭഗവാൻ തന്റെ മടിയിൽ ഇരിക്കുമ്പോ ആ പാല് പോകട്ടെ, ഇഷ്ടം പോലെ പാലുണ്ടല്ലോ, ഞാൻ എന്റെ കുഞ്ഞിന് പാല് കൊടുത്തോട്ടെ എന്ന് ചിന്തിക്കാതെ യശോദാമ്മ കുഞ്ഞിനെ തറയെ വെച്ചിട്ട് ആ തൂകിയ പാല് മാറ്റാനായിട്ട് പോയി. അപ്പൊ അത് ഭഗവാൻ അനുകൂലമായിട്ടല്ലല്ലോ ചെയ്തത്. അപ്പം യശോദാമ്മയുടെ ഭക്തി ശുദ്ധഭക്തിയാണോ ഒരു ചോദ്യം വരാം. അപ്പൊ എന്താണ് പറയേണ്ടത്? അവിടെ ഉദ്ദേശശുദ്ധിയാണ്. യശോദാമ്മ അവിടെ പാല് തിളച്ച് തൂകിയെങ്കിൽ ആ പാല് ആർക്ക് കൊടുക്കാനാണ്? യശോദാമ്മയ്ക്ക് കുടിക്കാൻ വേണ്ടി അല്ല ആ പാലിന്റെ അടുത്ത് പോയത്. അതും ഭഗവാന് കൊടുക്കാൻ വേണ്ടിയാണ്. അതും ഭഗവാനെ സേവിക്കാനും ഭഗവാനെ സന്തോഷിപ്പിക്കാനും വേണ്ടിയാണ് യശോദാമ്മ ആ ഒരു പ്രവൃത്തി ചെയ്തത്. അപ്പൊ ആ ഉദ്ദേശശുദ്ധി വളരെ പ്രധാനമാണ്. അപ്പോ യശോദാമ്മയും ജഗന്നാഥ് മിശ്രയൊക്കെ ആരാണ്? അവരെല്ലാം ശുദ്ധഭക്തരാണ്. അപ്പൊ ശുദ്ധഭക്തർ അവർക്ക് വേറെ ഒരു ആഗ്രഹമില്ല, ഭഗവാനെ സന്തോഷിപ്പിക്കുക. തനിക്ക് തിരിച്ചെന്ത് വരുന്നു, എന്ത് കിട്ടും എന്നൊന്നും ആഗ്രഹിക്കാത്തവരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ക്ലാസ് നാളെ നമുക്ക് അധ്യായം 1 കാണാം.